قرآن له عشق القلوب وعشقه بين الجوانح دائما غلاب عن مكة باح النبي بحبه علم العظيم الواحد الوهاب وطن له عشق القلوب وعشقه بين الجوانح دائما غلاب عن مكة باح النبي بحبه علم العظيم الواحد الوهاب أنت الأحب من البلاد لقلبه فهواك بين ضلوعه وثاب فصباه قد قضاه في جنباتها وشبابه في حبها جواب هي إلفه وهو الوفي പുണ്യ പുരുഷന്റെ പാദസ്പർശമേറ്റ മമ്പുറത്തിന്റെ മണ്ണിൽ അഭിമാനത്തോടെ മമ്പുറം ബുക്ക് സ്റ്റാൾ ഓഡിയോസ് ആൻഡ് ക്യാപ് മാർച്ച് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സക്കീഫ ടവർ മഖാമിന് സമീപം മമ്പുറം ആത്മീയതയുടെ നിറനിലാവ് തേടിയണയുന്ന പതിനായിരങ്ങൾക്ക് അറിവിന്റെ ചരിത്രജാലകങ്ങൾ തുറന്നുകൊടുത്തും പൊരുളിലേക്ക് ദിശാസൂചികയായി വർത്തിച്ചും പരസ്പര ബന്ധത്തിന്റെ ദശവർഷങ്ങൾ നിങ്ങളോടൊപ്പം നിലകൊള്ളാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട് സിയാറത്തിനെത്തുന്നവരെ സ്വീകരിക്കാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ചരിത്ര പുസ്തകങ്ങൾ ഇസ്ലാമിക ഓഡിയോ ആൻഡ് വീഡിയോ സിഡികൾ മാപ്പിളപ്പാട്ടുകൾ കേരളത്തിൽ അപൂർവമായി ലഭിക്കുന്ന വ്യത്യസ്ത മോഡലുകളിലുള്ള തൊപ്പികൾ പള്ളികളിലേക്ക് ആവശ്യമായ തൊപ്പികൾ മുസല്ലകൾ ടൈം ബോർഡുകൾ അറേബ്യൻ പെർഫ്യൂമുകൾ തസ്ബീഹ് മാലകൾ കാലിഗ്രാഫി ഫ്രെയിമുകൾ മോതിരങ്ങൾ ദഫുകൾ തുടങ്ങിയവ മറ്റെങ്ങുമില്ലാത്ത കളക്ഷനിൽ മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിൽ ഇപ്പോൾ ഞങ്ങളിലൂടെ മമ്പുറം ബുക്ക് സ്റ്റാൾ ഓഡിയോസ് ആൻഡ് ക്യാപ് മാർട്ട് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സക്കീഫ ടവർ മഖാമിന് സമീപം മമ്പുറം ഫോൺ 0494-246-0714 മൊബൈൽ 9895-147-846 9847-222-42 സഹോദര സ്ഥാപനം മമ്പുറം ബുക്ക് സ്റ്റാൾ മാർക്കസ് കോംപ്ലക്സ് മാവൂർ റോഡ് കാലിക്കറ്റ് السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم الحمد لله الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم اللهم بلغه منا تحية وسلاما اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته واحشرنا تحت ظل لوائه المعقود أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم
ومن أعرض عن ذكري فإن له معيشة ضنكا ومن أعرض عن ذكري فإن له معيشة ضنكا ونحشره يوم القيامة أعمى قال رب لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها أتتك آياتنا فنسيتها وكذلك اليوم تنسى وكذلك نجزي من أسرف ولم يؤمن بآيات ربه ولعذاب الآخرة أشد وأبقى بارك الله لي ولكم القرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم ولرسنهم نرنيا സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ഈ മഹത്തായ ഇൽമിൻ്റെ മജ്‌ലിസിൽ ഒത്തുചേർന്നിട്ടുള്ള സഹോദര സഹോദരിമാരെ ഈ പരിപാടിക്ക് ഒത്തുചേർന്നിട്ടുള്ള ഒരുപാട് പണ്ഡിതന്മാരും മുഅല്ലിമീങ്ങളും മുതഅല്ലിമീങ്ങളും ബഹുജനങ്ങളും ഈ വേദിയിൽ ഒത്തുചേർന്ന് ഇൽമ് പഠിക്കാനെത്തിയിരിക്കുകയാണ് തിബത്തും طاب ممشاكم وتبوأتم من الجنة منزلا നിങ്ങൾ നല്ലവരായി നിങ്ങളുടെ വരവ് നന്നായി നിങ്ങൾ സ്വർഗത്തിൽ ഒരു വീട് ഒരുക്കി വെച്ചു എന്ന് അള്ളാഹു ചില ആളുകളോട് പറയുമെന്നാണ് അള്ളാഹുവിൻ്റെ മലാഖമാർ അത്തരക്കാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ നമ്മുടെ ഈ വരവിൽ നമ്മുടെ ലക്ഷ്യം നമ്മുടെ മനസ്സിലെ നിയ്യത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ നമ്മൾ മുസ്ലിമീങ്ങളായി ജീവിച്ച് മുസ്ലിമീങ്ങളായി മരിച്ച് നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തേണ്ട ഒരു വലിയ യാത്രയിൽ പ്രവേശിച്ചവരാണ് ആദൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആ സൃഷ്ടിപ്പിൻ്റെ കാലഘട്ടങ്ങൾക്ക് മുമ്പ് മനുഷ്യരെ മുഴുവനും അള്ളാഹു തആല മിഥ്ല ദറാരി ചെറിയ അണുകളായി ചെറിയ ആറ്റം കണക്ക് ചെറിയ സാധനങ്ങളായി ലോകത്ത് വരാനുള്ള എല്ലാവരും ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ ജീവിച്ച് മരിക്കാൻ പോകുന്ന സർവ്വ ആളുകളെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടിയിരുന്ന ഒരു സംഭവം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട് അലസ്തു ബിറബ്ബിക്കും അള്ളാഹു നമ്മളോട് ചോദിച്ചു ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ നിങ്ങളുടെ പരിപാലകൻ ഞാനല്ലയോ ഞാനല്ലേ നിങ്ങളെ പടച്ചത് നിങ്ങൾ എന്നെയല്ലേ ഉടമസ്ഥനായി അംഗീകരിക്കേണ്ടത് ഞാനാണല്ലോ നിങ്ങളുടെ സൃഷ്ടാവ് എന്ന് ചോദിച്ചപ്പോ കാലു അവരെല്ലാവരും പറഞ്ഞു ബല അതെ എന്ന് നമുക്കത് ഓർമ്മയില്ല ഓർമ്മയുള്ളവരാരെങ്കിലും ഉണ്ടോ അള്ളാഹു ചോദിച്ചപ്പോ ബല എന്നൊക്കെ മറുപടി പറഞ്ഞവർ നമ്മൾ ഒരു വയസ്സുള്ള സമയത്ത് ചെയ്തു കൂട്ടിയ വികൃതികൾ നമുക്ക് ഓർമ്മയുണ്ടോ ഒരു വയസ്സുള്ള സമയത്ത് ചെയ്ത കുസൃതികളൊക്കെ ഓർമ്മയുള്ളവരുണ്ടോ അത്ര ഓർമ്മശക്തിയുള്ളവര് ഇല്ല അപ്പൊ നമ്മൾ കഴിഞ്ഞത് നമുക്ക് ഓർമ്മയില്ലാത്തത് ഇല്ല എന്ന് പറയാൻ ഒക്കില്ല അലി ഇബ്നു നബി താലിബ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു എനിക്കത് നല്ല ഓർമ്മയുണ്ട് മനുഷ്യൻ എന്ന് പറയുന്നത് ആത്മാവാണല്ലോ എനിക്കത് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അലി റളിയല്ലാഹു അൻഹു അപ്പൊ ഓർമ്മയുള്ളവരുണ്ട് അങ്ങനെ ആ വലിയ ഒരു മഹാസമ്മേളനത്തിൽ ആരൊക്കെയാണോ പരസ്പരം പരിചയപ്പെട്ടത് അവർ ഭൂമിയിൽ വന്നാൽ പരിചയപ്പെടുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അർവാഹു ജുനൂദും മുജന്നദ ഫമാ തആറഫ മിൻഹ ഇഖ്തലഫ വമാ തനാകറ മിൻഹ ഇഖ്തലഫ ആ സമ്മേളനത്തിൽ ആരൊക്കെ തിക്കും തിരക്കും കൂടിയിട്ടുണ്ടോ പരസ്പരം ഉന്തും തള്ളും എന്തെങ്കിലും ശകാരങ്ങളൊക്കെ അവിടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അവർ ദുന്യാവിൽ വന്നാൽ ശത്രുക്കളായിരിക്കുമെന്ന്
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ തങ്ങളുടെ ഒരു ചോദ്യത്തിന് മറുപടിയായി അലി റളിയല്ലാഹുവിന് ഉദ്ധരിച്ചു കൊടുത്ത ഒരു ഹദീസിന്റെ ഭാഗമാണ്. അല്ലാമ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ കിതാബ് റൂഹിൽ ആ ഹദീസ് എടുത്ത് ഉദ്ധരിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു ഉപകാരവും ചെയ്തു തരാത്ത ചില ആളുകളെ കാണുമ്പോൾ, നമുക്കൊരു ഉപകാരവും അയാൾ ചെയ്തിട്ടില്ല പക്ഷെ നമുക്കൊരു ഇഷ്ടം തോന്നുന്നു, അങ്ങനെ കാണുന്നു. നമുക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ല പക്ഷെ നമുക്ക് ഒരു ഇഷ്ടക്കേട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴാ ഇങ്ങനെ ഒരു സംഭവം നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അലി റളിയല്ലാഹു തആല അൻഹു. ഞാൻ പറയുന്നത് ഈ അകലാട് ഈ കടപ്പുറത്ത് ഈ പ്രദേശത്ത് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയത് ആലമുൽ അർവാഹിൽ നമ്മളൊന്നും അറിയാതെ അന്ന് നമ്മളൊക്കെ അവിടെ കണ്ടുമുട്ടിയതിൻ്റെ അടയാളമാണ് ഈ സദസ്സിൽ നമ്മൾ ഒരുമിച്ച് കൂടിയത്. അവരാണ് ഭൂമിയിൽ ഒരുമിച്ച് കൂടുക. പ്രവാസികളായി ഗൾഫിലൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ വിവിധ നാട്ടുകാർ ഒരുമിച്ചൊരു റൂമിൽ നാലോ അഞ്ചോ തട്ടുള്ള ബെഡിലൊക്കെ കിടന്ന് ഒരു റൂമിൽ എല്ലാം ഷെയർ ചെയ്ത് വളരെ സന്തോഷത്തോടെ കഴിയുന്നുണ്ട്. ഇതൊക്കെ ആലമുൽ അർവാഹിൽ കണ്ടുമുട്ടിയ ആ ഒരു ബന്ധം പുതുക്കലാണ് എന്നാണ് അതിൻ്റെ സാരം. നമ്മൾ ആ ഒരു യാത്രയിലാണ്. അവിടെ നിന്ന് നമ്മുടെ പിതാക്കന്മാരിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു സുജൂദ് ചെയ്യുന്നവരുടെ മുതുകിലൂടെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ പിതാക്കന്മാരുടെ ഉപ്പാപ്പമാരിലൂടെ അങ്ങനെ കടന്നു വന്ന് നമ്മുടെ പിതാവിൽ നിന്ന് നമ്മുടെ ഉമ്മയുടെ ഉദരത്തിലേക്ക് പ്രവേശിച്ച് ആ ഒരു ഗർഭകാലം ഒരു 10 മാസം അറബ് കണക്ക് പ്രകാരം 9 മാസവും ചില്ലറയും നമ്മുടെ ഇംഗ്ലീഷ് കണക്ക് പ്രകാരം ആ ഒരു കാലം ആലമുൽ അർവാഹിൽ നിന്ന് അർഹാമിലേക്ക് വരാൻ ഗർഭകാലത്തിലേക്ക് വരാൻ ആത്മാക്കളുടെ ലോകത്ത് ആയിരക്കണക്കിന് കൊല്ലം നിന്നതിൻ്റെ ശേഷമാണ് നമ്മൾ ഉമ്മയുടെ ഉദരത്തിലേക്ക് കടക്കുന്നത്. അവിടെ നിന്ന് പിന്നെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുകയാണ്. ഇവിടെ നമ്മളൊരു മാക്സിമം 80, 85, 90 സെഞ്ചുറി കിട്ടുന്നവരൊക്കെ കുറവാണ് അല്ലേ? ആ ഒരു 100 കൊല്ലമൊക്കെ മാക്സിമം. 100 കൊല്ലത്തിനൊക്കെ ലീസ് കൊടുക്കുന്നുണ്ട് റിയൽ എസ്റ്റേറ്റുകാര്. എന്തുറപ്പുള്ളത്? ഉറപ്പല്ലേ? 10, 25 കൊല്ലം കഴിഞ്ഞ ആളവട്ടായി പോകുന്നു, അവർക്കും അറിയാം. എന്നാലും പിടിച്ചു 100 കൊല്ലത്തേക്ക് നമ്മൾ തന്നു. ആയുസൊന്നും ആർക്കും തരാൻ കഴിയുന്നില്ല, മോഹിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു കുറച്ചു കാലം ഇവിടെ, പിന്നെ മരിച്ചു പോകണം. മരിച്ചുപോയി ഖബറിൽ കൊണ്ടുപോയി നമ്മളെ കിടത്തും. അത് ഭൂമിയിൽ എവിടെയാണ് നമ്മുടെ ഖബർ എന്നറിയില്ല. നമുക്ക് എവിടെ വെച്ചാണ് മരിക്കുക എന്നറിയില്ല. ഏതൊരു മയ്യത്തും എവിടെയാണോ മരിക്കുന്നത് അവിടെയാണ് മറവ് ചെയ്യപ്പെടാൻ അത് ഏറ്റവും ഉത്തമം. അത് നഖ്ലി ചെയ്യാതെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരെ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തേക്കേ, ഇതൊന്നും വേണ്ട. എവിടെയാണോ മരിക്കുന്നത് അവിടെ മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിൽ എവിടെയെങ്കിലും മറവ് ചെയ്താൽ അത് മതി, അത്രയേ ആവശ്യമുള്ളൂ. അങ്ങനെ ഖബറിൽ ആയിരക്കണക്കിന് വർഷം ഒരു പക്ഷേ കിടക്കേണ്ടി വന്നേക്കും. ലോകാവസാനം സംഭവിക്കുന്നവരെ സൂറന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഊതുന്ന ആ സമയം വരെ നമ്മൾ ഖബറിൽ കിടക്കണം. അങ്ങനെ കുറെ കാലം കിടന്ന് നമ്മുടെ മുമ്പ് മരിച്ചവരൊക്കെ കിടക്കുകയാണ്, അവരൊക്കെ വിശ്രമിക്കുകയാണ്. ചിലർക്കവിടെ അദാബുണ്ട്, ചിലർക്ക് ആനന്ദമുണ്ട്. അള്ളാഹു നാളെ ഖബറിൽ ആനന്ദം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ചേർത്തി തരട്ടെ. അവിടുത്തെ സ്ഥിതിഗതികൾ എന്താണെന്ന് നമുക്കറിയില്ല, എന്താണ് ഖബറിൽ നടക്കുന്നത് എന്ന്. അങ്ങനെ കുറേ കാലം അവിടെ കിടക്കണം. ഈ അടുത്ത് യമനിൽ സനായിലേക്ക്, യമനിൽ അള്ളാഹു സമാധാനം പുനഃസ്ഥാപിക്കുമാറാകട്ടെ, നമുക്ക് ദുആ ചെയ്തു കൊടുക്കണം. അവിടെ അമേരിക്കക്കാരായ ടെക്സസിൽ നിന്ന് വരുന്ന 2 അമേരിക്കൻ ആർക്കിയോളജിസ്റ്റുകൾ സനായിൽ അവിടുത്തെ ആർക്കിയോളജി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ അവർ പഠനം നടത്താൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കിങ്ങനെ തോന്നി, മുസ്ലിം ശ്മശാനങ്ങൾ, യമൻ പഴയ രാജ്യമാണ്, ബിൽഖീസ് രാജ്ഞി ഉണ്ടായത് യമനിലാണ്, അബ്രഹത്തിന്റെ ആനപ്പട വന്നത് യമനിലാണ്, ദുൽഖർനനിയുടെ ഭരണം ചെന്നു നിന്ന സ്ഥലം യമനാണ്, ഇങ്ങനെ തുടങ്ങി യമൻ പഴയ രാജ്യമാണ്. ഏതൻ അവർക്ക് തോന്നി മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനം, പഴയ ഗ്രേവിയാടുണ്ട് ഇഷ്ടംപോലെ. ഈ ഖബറിൻ്റെ ഉള്ളിലുള്ള ഒരു ജീവിതം മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ഒരു സംഗതിയാണ്. അതിനകത്ത് വല്ലതുണ്ടോ എന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പരിശോധിക്കണമെന്ന് 2 അമേരിക്കൻ ആർക്കിയോളജിസ്റ്റുകൾ, അവർ ഒരാൾ രണ്ടുപേർക്കും തോന്നി അങ്ങനെ പരിശോധിച്ച് നോക്കാം.
അപ്പോൾ ഗവൺമെൻറ് അവരെ ഫ്രീ ആക്കി വിട്ടതാണ്, അവർ പഠിച്ചോട്ടെ എന്ന് രണ്ട് ഒരു മാസത്തെ പഠനത്തിനെങ്ങാനും വന്നതായിരുന്നു അവർ. ഖബറിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു ക്യാമറ അവർ ഫിറ്റ് ചെയ്തു, ചെറിയൊരു ക്യാമറ, ചെറിയ പെന്ന് പോലത്തെ കൊച്ചു ക്യാമറകൾ കിട്ടുമല്ലോ, ചെറിയൊരു ക്യാമറ അവർ ഒരു പുതിയ ഖബർ അവിടെ കുഴിച്ചപ്പോൾ അന്ന് രാത്രി അവർ ചെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് അതിൻ്റെ വീഡിയോ റെക്കോർഡിങ് എന്തെങ്കിലും ഉണ്ടോ, വല്ല ശബ്ദ സന്ദേശങ്ങളോ വല്ലതും കിട്ടുമോ എന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. പിറ്റേന്ന് രാവിലെ അവരാരും അറിയാതെ ക്യാമറ പൊക്കി നോക്കുമ്പോൾ അത് കരിഞ്ഞു പോയിട്ടുണ്ട്. ക്യാമറ കരിഞ്ഞു, ഒരു മെസ്സേജും ഒന്നും അതിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടില്ലെന്ന് മാത്രമല്ല അത് കത്തിക്കരിഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ് കണ്ടത്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് ഉടനടി നാടുവിടുകയാണ് ഉണ്ടായത്. ഗവൺമെൻറ്റിനോട് പോലും അറിയിക്കാതെ അവർ പെട്ടെന്ന് നാടുവിട്ടു. പക്ഷേ രണ്ടുപേരും മുസ്ലിമീങ്ങളായി. അതിൽപ്പെട്ട ഒരാൾ ഇന്ന് അമേരിക്കയിലെ ടെക്സസിൽ ഒരു പള്ളിയിൽ ഇമാമായി ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം മുസ്ലിമായിരുന്നില്ല, ഈ അനുഭവം കണ്ട് മുസ്ലിമായ ആളാണ്. ഖബർ വല്ലാത്തൊരു ലോകമാണ്, നമുക്കറിയില്ല അതിൻ്റെ ഉള്ളറകൾ. ബർസഖ് എന്നാണ് നബി തങ്ങൾ വിളിച്ചത്, മറയിടപ്പെടുന്ന സ്ഥലം. അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഗതി ഭൂമിയിലെ നമ്മുടെ ഫിസിക്കൽ ക്രൈറ്റീരിയൻ വെച്ച് നോക്കിയാൽ, നമ്മുടെ മാപ്പിന് വെച്ച് നോക്കിയാൽ കിട്ടുന്നതല്ല. നമ്മുടെ ഫിസിക്കൽ റൂൾസ് യുനോ ഡു നോട്ട് അപ്ലൈ ദേ. നമ്മൾ അത് മനസ്സിലാക്കുന്നത് നബി തങ്ങളുടെ ഹദീസിലൂടെ മാത്രമാണ്. അവിടെ കുറെ കാലം കിടന്ന് പിന്നെയാണ് മഹ്ശറായിലേക്ക് എഴുന്നേൽക്കുന്നത്. ونفخ في الصور فلا أنساب بينهم സൂറന്ന കാഹളത്തിൽ ഊതപ്പെടുകയും അന്ന് പിന്നെ അവർ തമ്മിൽ കുടുംബ ബന്ധങ്ങളൊന്നും കാണുന്നില്ല. ഓരോരുത്തരും അവനവന്റെ വിഷയത്തിൽ വിഷമത്തിലാണ്. في يوم كان مقداره 50,000 سنة 50,000 വർഷം നീളമുള്ള ഒരു ദിവസമാണ് മഹ്ശറായിലെ ഒരു ദിവസമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ദിവസങ്ങളോളം കിടക്കണം വിചാരണ ആരംഭിക്കാൻ. അങ്ങനെയാ സഹികെട്ട്, അല്ലാഹുവേ ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം, ഈ നൃത്തം ഞങ്ങൾക്ക് മതിയായി, വിചാരണ ആരംഭിക്കണേ എന്ന് പറഞ്ഞ് അംബിയാഇന്റെ ഷഫാഅത്തിന് വേണ്ടി അന്വേഷിച്ചു പോകുന്ന ആ ഒരു യാത്ര ആദം നബിയുടെ മുമ്പിലേക്ക്. എനിക്ക് പറ്റൂല നൂഹ് നബി, നൂഹ് നബി എനിക്ക് പറ്റിയില്ല, അങ്ങനെ അഷ്റഫുൽ ഖൽക്കിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടാണ് സ്വർഗവും നരകവും. വലിയ ഒരു യാത്രയിലെ ചെറിയ ഒരു ഭാഗത്താണ് ഞാനും നിങ്ങളും ഇപ്പോൾ ഉള്ളത്. അള്ളാഹു നമുക്ക് ആ ലോകം എളുപ്പമാക്കി തരട്ടെ. ആ ഒരു വലിയ യാത്രയിലാണ് നമ്മളുള്ളത്, വലിയ ഒരു യാത്രയുടെ ഭാഗമാണ്. അപ്പൊ നമ്മളിവിടെ വന്നത് ഒരു ദൗത്യം നിർവഹിക്കാനാണ്. അള്ളാഹു ഒരു കാര്യം ഏൽപ്പിച്ചു വിട്ടിരിക്കുകയാണ് നമ്മെ. ഒരു ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, യബ്ന ആദം അലൈഹി സലാം ഖലഖ്തുക ലിൽ ഇബാദതി ഫലാ തൽഹു وقسمت لك رزقك فلا تتعب. يا ابن آدم عليه السلام فإن أنت رضيت بما قسمته لك أرحت قلبك وبدنك وكنت عندي محمودا. يا ابن آدم فإن لم ترض بما قسمته لك فوعزتي وجلالي لأسلطن عليك الدنيا تركض فيها ركض الوحوش في البرية ثم لا ينالك منها إلا ما قسمته لك. يا ابن آدم خلقت السماوات والأرض ولم أعي بخلقهن فيعيني رغيف عيش نسوقه إلى فمك. يا ابن آدم لم أنس رزق من لم يعبدني فأنسى رزق من عبدني. يا ابن آدم لا تسألني رزق غد فإني لم أطلبك بعبادة غد. ഖുദ്സിയായ ഹദീഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യന്റെ ജീവിതം ലക്ഷ്യം പ്രാപിക്കേണ്ടതിന്റെ അനിവാര്യതയെ പഠിപ്പിക്കുന്ന ഹദീഫാണിത്. യബ്ന ആദം, ആദൻ നബിയുടെ മക്കളെ അലൈഹിസ്സലാം, ആദൻ നബി അലൈഹിസ്സലാം ഔവലുൽ ബഷർ അല്ലേ, സയ്യിദ് ആദം അലൈഹിസ്സലാം. ആദൻ നബി അലൈഹിസ്സലാം സംസാരിച്ചവരാണ്, മുഅല്ലിമാണ്, അംബിയാഇനെ പഠിപ്പിച്ചു കൊടുത്തവരാണ്. ആദൻ നബിക്ക് ഭാഷയുണ്ട്, വസ്ത്രമുണ്ട്. ആദം നബി അലൈഹിസ്സലാം സംസ്കാരം പഠിപ്പിച്ച നബിയാണ്. പിന്നെ ഇങ്ങനെ ആദ്യ മനുഷ്യന്മാർക്ക് ഭാഷ ഇല്ലായിരുന്നു, അവർക്ക് ഉടുക്കാൻ അറിയില്ലായിരുന്നു, തിന്നാൻ അറിയില്ല എന്നൊക്കെ നമ്മുടെ ആന്ത്രോപ്പോളജി ഇങ്ങനെ എഴുതി വിടുന്നുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, പരീക്ഷ എഴുതുന്നുണ്ട്, എന്താ ചെയ്യുക, അതൊന്നും ശരിയല്ല.
പരീക്ഷ ജയിക്കാൻ വേണ്ടി എഴുതി വിടേണ്ടി വരും. ഞാനും എഴുതിയിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി എക്സാമിലൊക്കെ എഴുതി വിട്ടിട്ടുണ്ട്. ആന്ത്രോപ്പോളജിയിൽ എന്താ ചെയ്യുക, മാർക്കിട്ടണ്ടേ, പാസ്സാവണ്ടേ? അപ്പോ ആദൻ നബി അലൈഹിസ്സലാമിന്റെ മക്കളാണ് നമ്മൾ. ഇബ്നു ആദം ആദൻ നബിയുടെ മക്കളെ. ഖലഖതുക ലിൽ ഇബാദ, നിന്നെ പടച്ചത് ഇബാദത്ത് ചെയ്യാനാണ്. ഫലാ തൽഹു, അതുകൊണ്ട് കളിച്ചു നടന്ന് ജീവിതം തീർക്കരുത്. ഫലാ തൽഹു, കളിച്ചു തീർക്കാനുള്ളതല്ല ജീവിതം. ഖലഖതുക ലിൽ ഇബാദ, നിന്നെ പടച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാനാണ്. ഇബാദത്ത് എന്ന് പറഞ്ഞത് അള്ളാഹുവിന് അബ്ദാവുകയാണ്, അടിമയാവുകയാണ്. അടിമ ഉടമസ്ഥൻ എന്താണോ പറയുന്നത് അതനുസരിക്കുന്നവനാണ് അബ്ദ്. ഉടമസ്ഥൻ എന്തു പറയുന്നുവോ അതിൻ്റെ ന്യായവും അന്യായവും അന്വേഷിക്കാതെ എന്താണോ എന്നോട് പറഞ്ഞത് ഞാനത് ചെയ്യാൻ കടപ്പെട്ടവനാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് അടിമയാകുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു തആല ഇസ്ലാമിന്റെ അഞ്ചു കാര്യങ്ങളിൽ ഹജ്ജ് കൊണ്ട് ഇസ്ലാം പൂർത്തിയാക്കി തന്നത്. അർക്കാനുൽ ഇസ്ലാമിൽ അഞ്ചാമത്തേത് ഹജ്ജ്. ഹജ്ജ് ചെയ്താൽ അവന്റെ ഇസ്ലാം പൂർത്തിയായി. എന്തേ കാരണം എന്നറിയോ? എന്തിനപ്പി കഴബന്റെ ചുറ്റും ഇങ്ങനെ നടക്കുന്നത്? എനിക്കറിയില്ല, അല്ലാഹ് പറഞ്ഞു ഞാൻ ചെയ്യാണ്. എന്തിനാണ് നീ സഫാ മർവക്കിടയിൽ ഇങ്ങനെ ഓടുന്നത്, 7 തവണ നടക്കുന്നത്? അല്ലാഹ് പറഞ്ഞു. എന്തിനാണ് അറഫായിൽ ചെല്ലുന്നത്, മിനായിലും മുസ്ദലിഫയിലും പോകുന്നത്? എന്തിനാണ്? എന്റെ റബ്ബനോട് പറഞ്ഞു പോകാൻ ഞാനത് പോവുകയാണ്. യുക്തി മനസ്സിലാവില്ല, അതാണ് ഹജ്ജിന്റെ അത്ഭുതം. നിസ്കരിക്കുമോ? അല്ലാ, യോഗാഭ്യാസനം നല്ല കാര്യമാണല്ലോ, എന്നാ പിന്നെ ഞങ്ങൾക്ക് ഇസ്ലാമിൽ പ്രാർത്ഥന ഉണ്ട്, ഞങ്ങനൊക്കെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചേക്കും. അപ്പൊ സക്കാത്തോ? വളരെ നല്ലതല്ല ചാരിറ്റി. അപ്പൊ നോമ്പോ? ഡയറ്റ്സ്, ശരീരം കൺട്രോൾ ചെയ്യണ്ടേ, കൊളസ്ട്രോൾ ഒക്കെ കുറക്കണ്ടേ, അപ്പൊ കുറച്ച് പട്ടിണി കിടന്ന നല്ലതല്ലേ? അപ്പൊ നോമ്പ്. അപ്പൊ പിന്നെ ഹജ്ജോ? അതിപ്പോ എന്തിനായി ചെയ്യണത്? അതിന് മറുപടി ഇല്ല. അതിന്റെ മറുപടി അല്ലാഹു എന്നോട് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് ചെയ്യാൻ. ഇത് ബോധ്യപ്പെടുമ്പോഴാണ് അവന്റെ ഇസ്ലാം പൂർത്തിയായിത്തീരുന്നത്. എന്തിനായി നടത്താം? അല്ലാഹു പറഞ്ഞു നടക്കാൻ. അതന്നെ കഅബയെ ഇടതാക്കി നിന്റെ ഖൽബ് നിൽക്കുന്നത്, ശരീരത്തിന്റെ ഇടതുഭാഗം, അത് കഅബയിലേക്ക് ചേർത്ത് വെച്ച് നടക്കുക, 7 നടത്തം. എന്തിന് 7? ഇറ്റ്സ് ഓൺലി നോൺ ടു അല്ലാഹ്. എന്തുകൊണ്ട് വൈ ഷുഡ് ബി 9 11? അല്ലാഹു 7 എന്ന് പറഞ്ഞിക്കോട്ടെ, 7. സഫാ മർവക്കിടയിൽ നടക്കണം. അന്ന് ഹാജർ ബീവി നടന്ന, ഞാനിപ്പോ നടക്കണോ? ആ, ഞാൻ നടക്കുന്നേ. എന്തേ? അല്ലാഹ് പറഞ്ഞു ലിൽ ഇബാദ, എന്റെ ഉടമസ്ഥൻ എന്താണോ എന്നോട് ഉദ്ദേശിച്ചത് അതിന്റെ കാര്യകാരണങ്ങൾ അറിയാതെ അല്ലാഹുവിനെ അന്ധമായി അനുസരിക്കുമ്പോഴാണ് അബ്ദ് അടിമയാവുക എന്ന് പറയുന്നത്. ശുദ്ധ ഖുർആനിന്റെ വലിയൊരു അത്ഭുതം, ഫീഹി ആയാതും മുഹ്കമാതുൻ ഹുന്ന ഉമ്മുൽ കിതാബ് വ ഉഖറു മുതശാബിഹാത്. വിശുദ്ധ ഖുർആനിൽ ആയത്തുകളുടെ വ്യക്തമായ ആശയം മനസ്സിലാവുന്ന ആയത്തുകളുണ്ട്. ഹുന്ന ഉമ്മുൽ കിതാബി, കിതാബിന്റെ ഹൃദയവും കിതാബിന്റെ മർമ്മഭാഗവും അത് തന്നെ. വ ഉഖറു മുതശാബിഹാത്, അർത്ഥം വ്യക്തതയില്ലാത്ത, വ്യക്തമായി മനസ്സിലാവാത്ത ചില സൂക്തങ്ങളും ഖുർആനിലുണ്ട്. എന്തിനാ അങ്ങനെ വെച്ചത്? ലാ യഅലമു തഅ്വീലഹാ ഇല്ലല്ലാഹ്, ലോകരക്ഷിതാവായ അല്ലാഹുവിനല്ലാതെ, ഇത് ഇറക്കിത്തന്ന പടച്ചവനല്ലാതെ അതിന്റെ അർത്ഥം അറിയൂല. വറാസിഖൂന ഫിൽ ഇൽം, അഗാധമായ ജ്ഞാനമുള്ളവർ പറയുന്നത് എന്താണ്? ആമന്നാ ബി, ഞങ്ങൾ ഇത് വിശ്വസിച്ചു. കുല്ലും മിൻ ഇൻദി റബ്ബിനാ, ഇത് ഞങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ളതാണ്. ഇത് ഞങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ളതാണ്, എല്ലാം അല്ലാഹുവിൽ നിന്നാണ്, ഞങ്ങൾ വിശ്വസിച്ചു. അപ്പൊ അർത്ഥം അറിയുന്നതും അറിയാത്തതും അല്ലാഹുവിൽ നിന്ന് തന്നെയാണ്. എന്തിനാണെന്നതറിയോ? അർത്ഥം അറിയുന്നത് മാത്രം അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് അബ്ദാവില്ല. അടിമയാവണമെങ്കിൽ മനസ്സിലായതും ഇല്ലാത്തതും. ഉടമസ്ഥൻ പറഞ്ഞു ഈ പറമ്പ് മുഴുവൻ നീ കിളക്ക്. അപ്പോൾ അവൻ ചോദിക്കൂല ഉടമസ്ഥനോട്, എന്തിനാ പോയി കിളക്ക്, ഇവിടെ കൃഷി ചെയ്യാൻ പറ്റാത്ത മണലല്ലേ ഈ കിടക്കുന്നത്, കടപ്പുറല്ലേ, അതൊന്നും ചോദിക്കാൻ പാടില്ല, ഞാൻ പറഞ്ഞു നീ ചെയ്തേക്കണം. ഇതാണ് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പന്നിമാംസം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞതിന് കാരണം പറഞ്ഞു തരാത്തത്.
അതുകൊണ്ടാണ് വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞതിന്റെ അല്ലാഹു തആല അതിന്റെ സിർറുകൾ വെളിപ്പെടുത്തി തന്നിട്ടില്ല. എന്തിന് എന്ന് ചിലതൊക്കെ പറഞ്ഞുതരും, ചിലത് അല്ലാഹു പറഞ്ഞു തരില്ല. എന്തിന്? അറിഞ്ഞതും അറിയാത്തതും അംഗീകരിക്കുമ്പോഴാ മുസ്ലിം ആവുക. അല്ലാഹു പറഞ്ഞതെന്ന് ബോധ്യപ്പെട്ടോ, നിനക്ക് മനസ്സിലായോ ഇല്ലയോ അത് വിഷയമല്ല, ഞാനത് അംഗീകരിക്കുന്നു, അപ്പോഴാണ് നമ്മൾ അല്ലാഹുവിനനുസരിക്കുന്നു. അല്ല, ബാത്റൂം പോകുമ്പോൾ ചെരുപ്പ് ധരിക്കണമൊക്കെ നല്ല തന്നെയാണ്, പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ ബ്രഷയിൽ സുന്നത്ത്, അത് ഡോക്ടർ പറഞ്ഞല്ലോ അപ്പം ഞാൻ ചെയ്യട്ടെ, അതൊന്നും അല്ല. ഇപ്പം ഇത്തിബാ അബദ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അതല്ല. എൻ്റെ റബ്ബനോട് പറഞ്ഞു ഞാൻ ചെയ്തു, അല്ലാഹു അത് പറഞ്ഞു. സയ്യിദുന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായിലിനെ കൊണ്ട് ഈജിപ്തിലേക്ക്, ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് കടക്കാൻ പോകുന്നു. ചെങ്കടലാണ് മുറിച്ചു കടക്കുന്നത്, സുയസ് കടലിടുക്ക് അവിടെയുണ്ട്. അവിടെ നിന്ന് സിനായിലേക്ക് കടക്കണം, കരമാർഗം പോകേണ്ട വഴി റൂട്ട് തെറ്റിപ്പോയി കടലിന്റെ മുമ്പിലെത്തി നിൽക്കുന്ന മൂസ നബി അലൈഹിസ്സലാമും അനുയായികളും പാതിരാസമയം ഇസ്രയേലികൾ പറഞ്ഞുവല്ലോ, മൂസ നിന്നെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയല്ലോ മൂസ നബിയെ. ബനൂ ഇസ്രായേലികൾ വല്ലാത്ത ആളുകളായിരുന്നു. റഹിമല്ലാഹു അഖീ മൂസ ലഖദ് സബറ അലാ ശദ്ദ മിൻ ഹാദാ. നിബിധങ്ങൾ ഒരു സ്വത്ത് ഓഹരി വെച്ച് കൊടുക്കുമ്പോൾ ഒരാള് ലം ചായതിൽ ഇത് നീതിയായിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഹബീബ് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, റഹിമല്ലാഹു അഖീ മൂസ, എന്റെ സഹോദരൻ മൂസ നബിക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, ലഖദ് സബറ അലാ ശദ്ദ മിൻ ഹാദാ, ഞാൻ ഈ കേട്ടതിനേക്കാളൊക്കെ വലുത് എന്റെ സഹോദരൻ മൂസ നബിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. അവർ പറഞ്ഞു, മൂസ മൂസ നബിയെ നിങ്ങൾ ഞങ്ങളെ കുടുക്കിയല്ലോ എന്ന് പറഞ്ഞു. അമ്പിയാനോടാണ് ഈ പറയണത്. മൂസ നബിയുടെ മറുപടി, ഒരിക്കലും എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്റെ റബ്ബനിക്ക് മാർഗദർശനം കാണിച്ചു തരും. അപ്പോഴാണ് അള്ളാഹുവിന്റെ വിളിയാളം വരുന്നത്, വഹി വരുന്നത്. മൂസ നബിയെ ആ വടി കൊണ്ട് ബഹ്റിൽ ഒന്ന് അടിച്ചേക്കണം. മൂസ നബി ഒരു സെക്കൻഡ് പോലും ആലോചിച്ച് നിന്നിട്ടില്ലെന്നാണ് അത്ഭുതം. എന്തിനാ പടച്ചവനായി വലിയ കടലിൽ ഒരു കപ്പൽ തരാണെങ്കിൽ തിരക്കേടില്ല, ഒരു ബോട്ടാണെങ്കിൽ തിരക്കേടില്ല, ഈ വടി കൊണ്ട് ഈ വലിയ ഈ മഹാസാഗരത്തിൽ അടിക്കാനോ? ഇത് അടിച്ചിട്ട് എന്ത് സംഭവിക്കാനാ എന്ന് ചിന്തിച്ച് ഒരു നിമിഷം പോലും ശങ്ക വരാതെ മൂസ നബി അലൈഹി സലാം അടിച്ചപ്പോഴാണ് കടലിന്റെ വെള്ളം മാറി നിന്നത്. രണ്ട് മലകളായി കത്തൗദൈ ജിബാൽ, വലിയ മഹാപർവ്വതങ്ങളായി മാറി നിൽക്കുകയും അതിനിടയിലൂടെ മൂസ നബിയും അനുയായികളും അക്കരെ പറ്റിയ മഹാത്ഭുതം നടന്നത്. അല്ലാഹു എന്താണോ പറഞ്ഞത് അത് എന്തിന് എങ്ങനെയെന്ന് ചിന്തിക്കാതെ ആ കൽപ്പനയെ അപ്പടി അനുസരിച്ചപ്പോഴാണ്. ഇതിനാണ് ഉൽബൂദിയത്ത് എന്ന് പറയാൻ. നിന്നെ പടച്ചത് ഇബാദത്തിനാണ്, നീ കളിച്ച് സമയം കളയല്ലേ എന്നല്ലാഹു. ഖുദ്സിയായ ഹദീസാണിത്. എന്തിന് കാരണം പറഞ്ഞു തന്നതും പറഞ്ഞു തരാത്തതും മഹാനായ ഡോക്ടർ സഗലൂൽ അൽ നജ്ജാർ, ഈജിപ്ഷ്യൻ പണ്ഡിതനാണ്, യു കെയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച് അവിടെയൊക്കെ വിസിറ്റിംഗ് പ്രൊഫസറായും അല്ലാതെയും ജോലി ചെയ്ത ബയോളജിസ്റ്റ്. അദ്ദേഹത്തിന്റെ വിഷയം തന്നെ സോളജിയാണ്. അദ്ദേഹം പറഞ്ഞു, അന്നെന്നോട് ബ്രിട്ടീഷുകാരായ ചില കുട്ടികൾ ചോദിച്ചു, മുസ്ലിമീങ്ങൾ നിങ്ങൾ പോർക്ക് കഴിക്കില്ലല്ലോ, പന്നി മാംസം കഴിക്കില്ലല്ലോ. ഇല്ല, എന്തേ ഞങ്ങൾക്കത് ഹറാം. എന്തേ ഹറാമാവാൻ കാരണം ചോദിച്ചു, അത് ഫിൽത്തി അനിമൽ, അത് വൃത്തികെട്ട ഒരു ജീവിയാണ്. അപ്പൊ അതിൽ വികൃതിയുള്ള ചിന്തിക്കുന്ന ഒരു കുട്ടി പറഞ്ഞു, ചോദിച്ചു ജഹലൂലിനെ, അദ്ദേഹം യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ്. അപ്പോ അവരോട് ചോദിച്ചു, എന്നാ പിന്നെ ഒരു ഫാമിൽ നല്ല ഭക്ഷണം കൊടുത്ത് പന്നിയെ വളർത്തിയെന്ന് വിചാരിക്കുക, ആ പന്നിങ്ങൾക്ക് ഹലാലാവുമെന്ന് ചോദിച്ചു. നല്ല ചോദ്യമാണ്. അഴുക്കുചാലിലൂടെ നടക്കുന്ന പന്നിയല്ലേ കുഴപ്പമുള്ളൂ, നല്ല ഫാമില് അസലായ നല്ല ഭക്ഷണം കൊടുത്ത് ഉണ്ടാക്കുന്ന ഒരു പന്നിയെ നിങ്ങൾക്ക് ഹലാലാവുമല്ലോ. അദ്ദേഹം പറഞ്ഞു, എനിക്കതിന് ഉത്തരം കിട്ടിയില്ലെന്ന്, ഞാൻ ഉത്തരം മുട്ടിപ്പോയി, ഞാനങ്ങനെ ഇരുന്നു എന്ത് ചെയ്യാൻ പറ്റും, മറുപടിയില്ല. ഞാൻ പറഞ്ഞു, ഹറാം ഹറാം എന്നെ പറ്റൂല എന്ന് പറഞ്ഞു, പക്ഷെ എന്തുകൊണ്ട് എനിക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു ടൂർ ഉണ്ടായി, ഒരു സ്വൈൻ ഫാമിലേക്ക്, പന്നികളുടെ ഫാമിലേക്ക് ഞങ്ങൾക്കൊരു ടൂർ. ഞങ്ങൾ വിദ്യാർത്ഥികളാണ്, മൃഗങ്ങളെ സംബന്ധിച്ച് സോളജിയാണുള്ള വിഷയം, അതുകൊണ്ട് ഞങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പോവാണ്, ഒരു ഒരു സ്റ്റഡി ടൂർ.
അന്ന് അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി. സഖലുൽ നജാർ എന്ന ലോകത്തെ പ്രശസ്തനായ ഖുർആൻ പണ്ഡിതനാണ്, ഈജിപ്തുകാരനാണ്. ഇംഗ്ലീഷിലും അറബിയിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ദർസുകൾ കാണും. വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ വരിയായി ഞങ്ങളുടെ കോച്ചിൽ നിന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ആ ഫാമിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ നിരനിരയായി കിടക്കുന്ന പന്നിക്കൂട്ടങ്ങളുണ്ടവിടെ. ഞങ്ങളുടെ കൺമുമ്പിൽ ആദ്യം കണ്ടത് ഒരു പന്നി തൻ്റെ തൊട്ടടുത്തുള്ളതിൻ്റെ ഡ്രോപ്പിങ്സ്, അതിൻ്റെ അവശിഷ്ടം തിന്നുന്ന കാഴ്ചയാണ്. ഞാൻ അപ്പം അവനെ വിളിച്ചു, വാ നോക്ക്, കണ്ടോ, അതിപ്പോഴും നീ എന്ത് ഭക്ഷണം കൊടുത്താലും മതി, ഇത് തന്നെയാണ് തിന്നുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അദ്ദേഹം അത് അംഗീകരിച്ചു എന്ന് പറഞ്ഞു. സഖലുൽ നജാർ പറയാൻ, ഇത് ഞാനുണ്ടാക്കിയ കാരണമാണ്. അള്ളാഹു ആ കാരണം അങ്ങനെ വ്യക്തമാക്കി നമുക്ക് പറഞ്ഞെന്നോ? ഇല്ല. ഫീമാ ഹറമ, അല്ലാഹു ഹറാമാക്കിയതിൽ പന്നി മാംസമുണ്ട്. എന്തിന്, എങ്ങനെ, അതൊന്നുകൂടെ വിഷയമല്ല, അത് നമ്മൾ ഉണ്ടാക്കുന്ന വിഷയമാണ്. വ്യഭിചാരം ഹറാമാണെന്ന് പറഞ്ഞു അല്ലാഹു. എന്തേ, ലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല, അത് മോശപ്പെട്ടതാണ്, അത്രേ പറഞ്ഞുള്ളൂ. നമ്മൾ വിചാരിക്കും അത് കുട്ടികളുണ്ടായി പോവൂലേ, ജാരസന്ധ്യത ഉണ്ടാവൂലേ, ഒരുത്തിനെ പറഞ്ഞുകൂടെ, അതൊന്നും ഇല്ലാത്ത വിളവൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞാൽ ഹലാലാവോ? ഇല്ല. ഇന്നഹു കാന ഫാഹിഷ, കഴിഞ്ഞു, അത് നിങ്ങൾ ചെയ്യരുത്, അത് മോശപ്പെട്ടതാണ്. മറ്റ് കാരണങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല ഹിക്മത്തുകൾ, അല്ലാഹുവിന്റെ നിയമങ്ങൾക്ക് പിന്നിലെ രഹസ്യങ്ങൾ തുറന്നു പറഞ്ഞു തരുന്നതും പറഞ്ഞു തരാത്തതുമുണ്ട്. ഇത് രണ്ടും അംഗീകരിക്കുമ്പോഴാണ് മുസ്ലിമാവുന്നത്. ഖലഖതുകലിൽ ഇബാദ, നിന്റെ ഇബാദത്ത് അല്ലാഹുവിന് വേണ്ടി. നീ അവനെ, അല്ലാഹുവിനെ അനുസരിക്കുകയാണ്, ഹബീബിനെ അനുസരിക്കുകയാണ്. അല്ലാഹു എന്താണോ മനുഷ്യരോട് പറയാൻ ഉദ്ദേശിച്ചത് അത് ഈ ലോകത്തേക്ക് പറഞ്ഞു തരാനുള്ള അല്ലാഹുവിന്റെ ഫിൽറ്ററാണ്. വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ കമ്മ്യൂണിക്കേഷൻ ഭാഷയിലൂടെയാണ്, ഖുർആനിലൂടെയാണ്. ഭാഷ എന്നത് ഇറ്റ്സ് ഫിൽറ്ററിങ് ത്രൂ ഇയേഴ്സ്, നമ്മുടെ ബ്രെയിനിലൂടെ, ചെവിയിലൂടെ ഫിൽറ്റർ ചെയ്യുമ്പോഴേ ഭാഷ മനസ്സിലാവുള്ളൂ. അതിൻ്റെ പെർഫെക്റ്റ് ഫിൽറ്റർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ പറഞ്ഞുതരാ, അള്ളാഹുവിൻ്റെ ഈ വാക്കിൻ്റെ ഉദ്ദേശം എന്താണ്. അപ്പം നബി അംഗീകരിക്കുന്നു, അള്ളാഹുവിനെ അംഗീകരിക്കുന്നു. മനസ്സിലായതും മനസ്സിലാവാത്തതും. ഖലഖതുകലിൽ ഇബാദ, നിന്നെ പടച്ചത് ഇബാദത്തിനാണ്. ഫലാ തൽഹു, അതുകൊണ്ട് നീ എന്ത് കളിച്ചു ചിരിച്ച് നടന്ന് ജീവിതം കളിച്ചു തീർക്കല്ല. ഒരു മനുഷ്യൻ അനുഭവപ്പെടുന്ന അതിശക്തമായ പനി, ബോഡി ടെമ്പറേച്ചർ, അതിശക്തമായ പനി നരകത്തിന്റെ ആവിയിൽപ്പെട്ട ഒരാവിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളത് വിശ്വസിച്ചു. ബോഡി ടെമ്പറേച്ചർ എങ്ങനെ നരകത്തിൽ? അതൊന്നും എനിക്കറിയില്ല. എന്റെ റസൂൽ അത് പറഞ്ഞെങ്കിൽ നരകത്തിന്റെ ചൂടുമായി ഇതിന് കണക്ഷൻ ഉണ്ട്. ഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം, ചൂടുകാലത്ത് അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ ചൂട്, 50-55 degrees ഒക്കെ ചൂടുള്ള പ്രദേശങ്ങൾ നമ്മുടെ മിഡിൽ ഈസ്റ്റുകളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എന്താ ചൂട്? നമ്മളിപ്പോ ഈ പറമ്പത്തിരിക്കുമ്പോഴും വീശിയിരിക്കുന്ന ആൾക്കാരില്ലേ, ചൂടാണ് അല്ലെ? അതിശക്തമായ വേനലിന്റെ ചൂട് നരകത്തിന്റെ ആവിയിൽപ്പെട്ട ആവിയാണെന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സൂര്യന്റെ ടെമ്പറേച്ചർ ആണെന്ന് അറിയുന്ന നിബിധങ്ങളാണ് ഈ പറയുന്നത്. എന്തേ, ഞാനത് അങ്ങനെ വിശ്വസിച്ചു. അതന്നെ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു അന്ന് സൂര്യാസ്തമയം നടക്കുമ്പോ നിബിധങ്ങളുടെ കൂടെ നിൽക്കുമ്പോ നിബിധങ്ങൾ ചോദിച്ചു, അബൂദറേ നിങ്ങൾക്കറിയുമോ, ഐന തദ്ഹബു ഹാദിഹി, ഈ സൂര്യൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയുമോ? തദ്ഹബു തസ്ജുദു ബൈന യദൈ റബ്ബി, അല്ലാ റബ്ബിഹ, അല്ലാഹുവിന്റെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യുന്നുണ്ട് സൂര്യൻ. സൂര്യനല്ല ഈ പോകുന്നത്, സൂര്യൻ അഭിമുഖമായി ഭൂമിയാണ് കറങ്ങുന്നത് എന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച നബിയാണ് ഈ വാക്ക് പറഞ്ഞത്. സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസല്ലേ ഇത്. അങ്ങനെ എന്നും സൂര്യൻ സുജൂദിലാണ്, ഓരോ നിമിഷവും സുജൂദിൽ. സൂര്യൻ അസ്തമിക്കുന്നിടത്തൊക്കെ, സൂര്യൻ അസ്തമിക്കുന്നത് സുജൂദ് ചെയ്യാനാ. അപ്പൊ എല്ലാ സെക്കൻഡിലും അസ്തമയമുണ്ട്, സൂര്യൻ മുഴുസമയവും സുജൂദിലാണ്. കാരണം ഓരോ സെക്കൻഡിലും ഓരോ നാട്ടുകാർക്ക് സൂര്യാസ്തമയവും ഒരു നാട്ടുകാർക്ക് ഉദയവും നടക്കുന്ന ലോകമാണിത്. അങ്ങനെയെങ്കിൽ
അല്ലാഹുവിന് വേണ്ടി വന്നജുമു വശ്ശജറു യസ്ജുദാൻ, ഈ നക്ഷത്രഗോളങ്ങളും സസ്യലതാദികളും അല്ലാഹുക്ക് സുജൂദ് ചെയ്യുന്നുണ്ട്, നിരന്തരമായി സുജൂദ് സൂര്യൻ ചെയ്യുന്നുണ്ട് എന്ന് പഠിപ്പിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പോകുന്നത് സുജൂദ് ചെയ്യാനാണ്. എനിക്ക് മനസ്സിലായോ ഇല്ലേ എന്ന വിഷയമല്ല, അതങ്ങനെയാണ്. ഹബീബായ നബി തങ്ങൾ ഇസ്രായേൽ സമൂഹത്തിൽ നടന്നൊരു കഥ പറഞ്ഞു കൊടുത്തു. അന്ന് ഒരു പശുവിനെ ഒരാൾ കൃഷിയിടത്തിലേക്ക് കൊണ്ടുപോയി. അയാൾ തിരിച്ചു നടക്കുമ്പോൾ അയാൾക്ക് തോന്നി പശുവിന്റെ പുറത്തൊന്ന് കയറിയിരുന്നാലോ, വെറുതെ ഒരു വണ്ടി കാലി പോവല്ലേ, കയറിയിരുന്നാലോ. അങ്ങനെ പശുവിന്റെ പുറത്ത് കയറിയിരുന്നു. അപ്പൊ ആ പശു പറഞ്ഞു, ലം ഉഖ്ലഖ് ലിഹാദാ, എന്നെ പടച്ചതേ എന്റെ പുറത്ത് കയറിയിരിക്കാനല്ല, നിന്നെ കൃഷിയിൽ സഹായിക്കാനാ എന്നെ പടച്ചത്. ഇത് അഷ്റഫുൽ ഖൽക്ക് തങ്ങൾ പറഞ്ഞപ്പോഴാണ് ഈമാൻ ശരിക്ക് കൽബിലേക്ക് കയറിയിട്ടില്ലാത്ത ഒന്ന് രണ്ട് ആളുകൾ. അതതകല്ലമു ബഖറ, ഒരു പശു സംസാരിക്കുമോ നബിയെ, എന്ത് കഥയാണ് നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിച്ചത്. അപ്പോഴാണ് ഹബീബ് മറുപടി പറഞ്ഞത്, അംബിയാ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്ഥാനമുള്ളവർ സിദ്ദീഖുലക്ക് റളിയല്ലാഹു അൻഹുവാണ്, ഉമർ ഫാറൂഖ് എന്നവരാണ്, ഹബീബിന്റെ ഖുലഫാഉർ റാഷിദീങ്ങളല്ലേ. ശുദ്ധീകരിക്കുന്നവരും ഉമർദങ്ങളും ആ സദസ്സിലില്ല. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു, ആമൻതു ബിഹി അന വ അബൂബക്കറു വ ഉമർ, ഞാനും അബൂബക്കറും ഉമറും അത് വിശ്വസിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈമാൻ. അതാണ് ഇതിനിപ്പോ നിങ്ങൾ അന്ധവിശ്വാസം എന്ന് വിളിച്ചോ, എന്ത് വിശ്വാസം, ഇസ്ലാമിന്റെ വിശ്വാസം ഇങ്ങനെയാണ്. എങ്ങനെ അല്ലാഹും അവന്റെ റസൂലും പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടോ, പിന്നെ അവിടെ യുക്തിക്ക് സ്ഥാനമില്ല. അതങ്ങനെയാണ്. അങ്ങനെ അംഗീകരിക്കുമ്പോഴേ ഇബാദത്താകുന്നുള്ളൂ. അള്ളാഹുവിനെ അംഗീകരിക്കും. കൽബിലല്ലേ ഈമാൻ കിടക്കുന്നത്. അള്ളാഹു നമ്മുടെ ഈമാൻ ഉറപ്പിച്ചു തരട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ ഉറപ്പിച്ചു തരട്ടെ. അയ്യുക്കും യഅതീനീ ബിഅർശിഹാ ഖബ്ല അയ്യതൂനീ മുസ്ലിമീൻ, അയ്യുക്കും നിങ്ങളിൽ ആർക്കാണ് യഅതീനീ ബിഅർശിഹാ ബിൽഖീസിന്റെ സിംഹാസനം കൊണ്ടുതരാൻ കഴിയുക, അവരുടെ ആളുകളും മുസ്ലിമീങ്ങളായി ഇവിടെ എത്തുന്നതിന്റെ മുമ്പ് ആർക്കാണ് അവരുടെ സിംഹാസനം. യമനിൽ നിന്ന്, യമനിലെ ഷീബയിൽ നിന്ന്, സബയിൽ നിന്ന് അങ്ങ് ഫലസ്തീനിലേക്ക്, ജെറൂസലേമിലേക്ക് ആരാണ് കൊണ്ടുവരിക എന്ന് ആര് ചോദിച്ചു? സയ്യിദന സുലൈമാൻ അലൈഹിസ്സലാം. ഖാല ഇഫ്രീതും മിനൽ ജിൻ, ഭയങ്കര ജയന്റ് ജിന്ന് പറഞ്ഞു, എന്ത് നിങ്ങൾ വിധി പറയാനിരിക്കുന്ന ഒരു മണിക്കൂർ നേരം അതിന്റെ ഉള്ളിൽ ഞാൻ കൊണ്ടുവരാം. പറ്റില്ല, പെട്ടെന്ന് വേണം. ശുദ്ധ ഖുർആനാണ് ഈ കഥ പറഞ്ഞത്. സുലൈമാൻ നബിയെ, നിങ്ങളുടെ കണ്ണിമ വെട്ടുന്നതിനിടയിൽ, വിത്തിൻ ദ ബ്ലിങ്ക് ഓഫ് യുവർ ഐ, ഞാൻ കൊണ്ടുവരാം. കണ്ണിമ വെട്ടുക എന്ന് പറഞ്ഞാൽ എത്ര, ഒരു അര സെക്കൻഡ് പോലും ഉണ്ടാവില്ല. അതിനിടയ്ക്ക് ഞാൻ കൊണ്ടുവരാം. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദ ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, ആ സിംഹാസനം കണ്ണു തുറന്നപ്പോഴേക്കും കൺമുമ്പിൽ സബയിൽ നിന്ന്, യമനിൽ നിന്ന്, യമൻ എന്ന ഫലസ്തീനിലേക്ക് മിനിമം 3500 കിലോമീറ്റർ വരും മിനിമം. കണ്ണിമ വെട്ടുന്ന നേരത്തിനുള്ളിൽ വേദജ്ഞാനമുണ്ടായിരുന്ന, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളിൽ പരിജ്ഞാനമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് പറഞ്ഞത് ഞാൻ കൊണ്ടുവരാം. ഒരു മനുഷ്യൻ അത് കൊണ്ടുവന്നപ്പോഴാണ് ഇതെന്റെ റബ്ബിന്റെ അനുഗ്രഹമാണെന്ന് പറഞ്ഞത് സുലൈമാൻ അലൈഹിസ്സലാം. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഹദീസാണെങ്കിൽ എങ്ങനെ കണ്ണിമ വെട്ടിയപ്പോഴേക്കും യമനിൽ നിന്ന് ഫലസ്തീനിലേക്ക് കൊട്ടാരം ഒരു മനുഷ്യൻ കൊണ്ടുവന്നു? ചില ആളുകളെങ്കിലും പിടിച്ച ഹദീസിനെ ളൈഫാക്കൂലേ, ഇത് ളൈഫായ ഹദീസാ, ഇതെങ്ങനെ സംഭവിക്കാം? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കഥയെങ്ങാനും ഇങ്ങനെ ഹദീസിലാണെങ്കിൽ, ഇങ്ങനെ യുക്തിയെ അടിമപ്പെടുത്തുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവർ പറയില്ല ഇത് പൊട്ട കഥയാണ് ഈ പറയുന്നത് എന്ന്. പക്ഷേ അള്ളാഹുവിന്റെ വചനങ്ങളിൽ, ഖുർആനിന്റെ ലഫ്ദുകളിൽ അള്ളാഹു ഇറക്കി തന്നു ഇങ്ങനെയും സംഭവിക്കും. നിമിഷാർദ്ധത്തിനുള്ളിൽ ഒരു മനുഷ്യൻ യമനിൽ നിന്ന് ഫലസ്തീനിലേക്ക് ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹ് പറഞ്ഞു, പിന്നെ നിഷേധിക്കാൻ ളൈഫാക്കാൻ വകുപ്പില്ലല്ലോ. അപ്പോ നമ്മുടെ യുക്തിക്ക് തിരിഞ്ഞതും തിരിയാത്തതും ളൈഫാക്കലും ഖവിയാക്കലും ഇതല്ല ഇസ്ലാം. സ്വഹീഹാണെന്ന് ബോധ്യപ്പെട്ടോ, അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഖൗലാണെന്ന് മനസ്സിലായോ,
سمعنا واطعنا കേട്ടു റബ്ബേ ഞങ്ങൾ അനുസരിച്ചു റബ്ബേ ഇതാണ് ഈമാൻ ഇതാണ് ഉബൂദിയ يبنى آدم آدم من دسند ديغلي خلقتك للعبادة نن نان پڑتشد اي عبادة نان ننك منسل آيدم منسل آواتدم نان پرنج دان نبود پتان نسرکان فلا تلهو ادوند ني کلچ نڑکل وقسمت لك رزقك فلا تتعب تعب الفكر والعقل ان ഞാൻ പഠിച്ചത് എന്നെ ഇബാദത്ത് ചെയ്യാനാണ് നിനക്ക് ലഭിക്കേണ്ട സസ്റ്റനൻസ് എന്തൊക്കെ സാധനങ്ങൾ നിനക്ക് ജീവിക്കാൻ ആവശ്യമുണ്ടോ നിന്റെ വീട് വാഹനം കുട്ടികൾ ഭാര്യ മക്കൾ കച്ചവടം ജോലി ശമ്പളം സുഹൃത്തുക്കൾ ഇതൊക്കെ ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ഫലാ തതഅബ് അതുകൊണ്ട് തഅബൽ ഫിക്രി വൽ അഖ്ലി നിന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ക്ഷീണിക്കണ്ട നീ അധ്വാനിച്ചേക്കണം പക്ഷെ ബുദ്ധി കൊണ്ട് നീ ചിന്തിച്ച് നീ വിഷമിക്കണ്ട എന്തായി പോകും റബ്ബേ കുട്ടി പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടിയാണ് കെട്ടിക്കാനാവുമ്പോഴേക്കും പണ്ടും പൈസ ഒക്കെ ഉണ്ടാവോ നീ ഇപ്പൊ ആലോചിക്കണ്ട നീ അധ്വാനിച്ചോ അള്ളാഹുവിന്റെ ചില നിയമങ്ങളുണ്ട് തീരുമാനം അതേ നടക്കാൻ പോകുന്നുള്ളൂ ശുദ്ധ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് യബ്ന ആദം ആദമിന്റെ സന്തതികളെ ഖലഖ്തുക ലിൽ ഇബാദ നിന്നെ പടച്ചത് എന്നെ ആരാധിക്കാനാണ് മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു ബഹുമാനപ്പെട്ടവർ പറയുമായിരുന്നു മാതൽ മുലൂഖു രാജാക്കന്മാരൊക്കെ മരിച്ചു പോയല്ലോ വലം യതദവഖു ഈ ദുന്യാവിലെ ഏറ്റവും മനോഹരമായത് രുചിച്ചു നോക്കാതെയാണ് അവരൊക്കെ മരിച്ചുപോയത് ഇവിടെ ഏറ്റവും രസമുള്ള സംഗതി ഉണ്ട് അതൊന്നും അറിയാതെയാണ് ഈ രാജാക്കന്മാരൊക്കെ മരിച്ചുപോയത് ഇപ്പൊ ചോദിച്ചു എന്ത് രക്ഷിതാവായ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്ന ഏറ്റവും ആനന്ദമുള്ള ഒരു സംഗതി അറിയാതെയാണല്ലോ ഈ രാജാക്കന്മാരൊക്കെ മരിച്ചുപോയത് അവര് പറയുമായിരുന്നു لو علم الأمراء والملوك ما نحن فيه لحاربوا علينا لحاربونا بالسيوف نمرا نفذكنا من السند آنندم راجا كان مارم راجا كمارا مارم مرنجر النمينجل والد التبر نمرود يدهم جيدة لبرچر تيني وشوذي چند لذة العبادة الله نمرا چيين عبادة تند ور آنندم وند نمرا نفذكنا رسم وند آ رسم وند ميور كريام بطيئت للو തിന്മ ചെയ്യുന്ന ഒരാൾ കള്ളുകുടിക്കുകയോ വ്യഭിചരിക്കുകയോ ചെയ്ത് തിന്മയിൽ ആനന്ദം കണ്ടെത്തുന്ന ആനന്ദത്തെക്കാൾ വലിയ ആനന്ദം രാത്രി നേരത്തെ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന തഹജ്ജ് നിസ്കരിക്കുന്ന ആളിന്റെ മനസ്സിൽ അതിലും വലിയ ആനന്ദമാണ് കള്ളുകുടിക്കുന്ന ഒരു മനുഷ്യൻ കിട്ടുന്ന ആനന്ദത്തെക്കാളും അള്ളാഹുവിന് വേണ്ടി വെള്ളവും ഭക്ഷണവും ഉപേക്ഷിച്ച് ചൂടുള്ള കാലങ്ങളിൽ നോമ്പെടുത്ത് സുന്നത്ത് നോമ്പനുഭവിച്ച് സുന്നത്ത് നോമ്പെടുത്ത് സഹിക്കുന്ന ദാഹത്തിൽ അവൻ കുടിക്കുന്ന കള്ളിനേക്കാളും വലിയ ആനന്ദമില്ലേ ഇത് അവിശ്വാസികൾക്കറിയുമായിരുന്നെങ്കിൽ വാളെടുത്തവർ നമ്മളോട് യുദ്ധം ചെയ്തത് അത് പിടിച്ചു വാങ്ങിയേനെ എന്ന് പറഞ്ഞ മഹാനാണ് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നൊരു കള്ളം കയറി കള്ളം കയറി കള്ളം വല്ലാത്തൊരു ആശ്വാസമുള്ള കള്ളം ചില കള്ളന്മാരൊക്കെ ഇന്ന് അങ്ങനെയുണ്ട് കൂളായിട്ടൊക്കെ കക്ക വളരെ കൂളായിട്ട് ബഹുമാനപ്പെട്ടവർ നിസ്കരിക്കാൻ വേണ്ടി രാത്രി നേരത്തെ തഹജ്ജ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റതാ ഇപ്പൊ കള്ളൻ ഉറപ്പിച്ചു ഇപ്പൊ അടുത്തൊന്നും സലാം വിട്ടില്ല അതുകൊണ്ട് ഇപ്പൊ രാക്കം പോലെ ഷെൽഫൊക്കെ തുറന്ന് ഒക്കെ പുറച്ചു നോക്കി വല്ലതുണ്ടോ എന്നൊക്കെ കൂളായിട്ട് നടക്കുക റൂമില് ഇപ്പൊ ഉറപ്പിയപ്പോ മാലിക് ഇബ്നു ദീനാർ ഞങ്ങൾ എന്ത് നിസ്കാരം നീട്ടിക്കൊണ്ടുപോയി ഓ എടുത്തോട്ടെ എന്ന് വിചാരിച്ചത് അന്നത്തെ മഹാന്മാർ അങ്ങനെയാണ് അപ്പോ ഇവൻ സ്വസ്ഥമായി ഇങ്ങനെ റൂമൊക്കെ തപ്പി നടക്കുകയാണ് ഒന്നും കിട്ടണില്ല മാലിക് ഇബ്നു ദീനാർ തങ്ങളുടെ ഒന്നുമില്ല ഇവിടെ കള്ളം വെറുതെ കയറി കൂടിയതാ നിസ്കരിക്കണ കണ്ടപ്പോൾ അദ്ദേഹം ഉറപ്പിച്ചു അന്നത്തെ മഹാന്മാർ അങ്ങനെ നിസ്കാരമൊന്നും പെട്ടെന്ന് മുറിക്കൂല നിസ്കാരം കഴിയണവരെ നിന്നു മാലിക് ഇബ്നു ദീനാർ തങ്ങൾ നിസ്കാരം ഒരല്പം അങ്ങ് നീട്ടിക്കൊണ്ടുപോയി അപ്പൊ അവൻ പേടിക്കാതെ അവിടെ നിൽക്കുന്നുണ്ട് റൂമിൽ അതും വലിയ അത്ഭുതം എന്തും കിട്ടിയില്ല എന്ന് ചോദിച്ചു ഇല്ല ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു പിന്നെ വെറുതെ നീ പോകുന്നത് എനിക്കിഷ്ടമല്ല ഞാനൊരു എന്തെങ്കിലും എനിക്ക് ഞാൻ തരും ചെയ്യും എന്ന് പറഞ്ഞു എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പോയിട്ട് ഒരു ജഗ് കൊണ്ടുവന്നു ഒതു കൊടുക്കണേ ഈ ഏതാലിപ്പിൻ്റെ വീട്ടിൽ വന്നില്ല ഈ ഒന്ന് ഒതുക്കുന്നു പറഞ്ഞു ഒതുക്കാൻ ഒതുക്കാനാ ഒതുക്കുന്നു ഒതുടുത്തു ഞാൻ മുസല്ല വിരിച്ചാൽ ഈ രണ്ടു റക്അത്ത് നിസ്കരിക്കുമെന്ന് ചോദിച്ചു ആ എന്നാ നിസ്കരിക്കുന്നതാണ് രണ്ടു റക്അത്ത് നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇവൻ ചോദിച്ചു ഞാൻ രണ്ടെണ്ണം കൂടെ നിസ്കരിച്ചോട്ടെ എന്ന് ചോദിച്ചു ആ നിസ്കരിച്ചോ എന്ന് പറഞ്ഞു അങ്ങനെ സുബഹിയാകുന്നവരെ നിസ്കരിച്ച് എഴുന്നേറ്റ് പോയി നന്മയും ഹിദായത്തും കിട്ടിപ്പോയൊരു കള്ളന്റെ ചരിത്രം മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ തർജ്ജുമയിൽ കാണാൻ കഴിയും
എന്നിട്ട് അദ്ദേഹം കൂട്ടുകാരോട് ചെന്ന് പറഞ്ഞു, ഞാൻ ഈ ഏർപ്പാടൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, ഈ നമ്മുടെ കക്കലിനേക്കാളൊരു രസമുള്ള ഏർപ്പാട് ഞാൻ കണ്ടുപിടിച്ചു. എന്തേ? അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റ് നിസ്കരിക്കുക, ഇതൊരു ആനന്ദമാണ്, ഇതിലൊരു രസം കിട്ടാനുണ്ട്, ആ ആനന്ദം ഞാൻ അനുഭവിക്കുകയാണ്. ഇങ്ങനെ ആനന്ദം, സത്യവിശ്വാസികളുടെ ഈ ആനന്ദം, രാജാക്കന്മാരും മറ്റുള്ള ആളുകളും സുഖിച്ച് ജീവിതത്തിൽ അള്ളാഹുവിനറിയാതെ മരിച്ചു പോകുന്നവരൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മളോടവർ യുദ്ധം ചെയ്തത് പിടിച്ചു വാങ്ങിയനെ എന്ന് പറഞ്ഞ മഹാനാണ് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു. ഖലഖതുക ലിൽ ഇബാദ ഫലാ തൽഹു. കളിച്ചു തീർക്കല്ലേ മക്കളെ, ജീവിതം കളിച്ചു തീർക്കാനുള്ളതല്ല. കളി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൂടാ. കളിക്കണം, ഒരു മനുഷ്യൻ കളിക്കുന്നതിൽ പോലും നിയത്ത് വേണമെന്നാണ്. എന്ത്, ഞാൻ ഈ ഓടുന്നത് ഫുട്ബോൾ കളിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കളി കളിക്കാൻ, ടഗ് ഓഫ് വാർ, എന്തെങ്കിലും കളി കളിക്കാൻ ആയിക്കോട്ടെ, ഞാൻ ഇങ്ങനെ കളിച്ചെങ്കിൽ എനിക്ക് ആരോഗ്യം ഉണ്ടാവും. ആരോഗ്യമുണ്ടെങ്കിലല്ലേ നിസ്കരിക്കുമ്പോൾ ഊരവേദനയും കാലുവേദന ഒന്നും ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ കളിക്കാൻ, അങ്ങനെ കളിച്ചാൽ ആ കളിക്ക് കൂലി കിട്ടും. അത് കഴിച്ച് നിസ്കാരം ഒഴിവാക്കി കളിക്കാൻ നിൽക്കണ്ടേ. മഹാന്മാരായ സ്വാലിഹീങ്ങൾ പറയും, എന്റെ ലുഖ്മത്തിൽ പോലും, ഞാൻ കുടിക്കുന്ന വെള്ളത്തിലും ഒരു ഉരുള ഭക്ഷണത്തിൽ പോലും എനിക്ക് നിയ്യത്തുണ്ട്. അള്ളാഹുക്ക് ഇബാദത്ത് ചെയ്യാൻ ആരോഗ്യം വേണ്ടേ? അപ്പോഴല്ലേ ഭക്ഷണം കഴിച്ചിട്ട് കാര്യം, ഭക്ഷണം കഴിക്കുമ്പോഴല്ലേ ആരോഗ്യം ഉണ്ടാവൂ. അതുകൊണ്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണം എനിക്ക് ഇബാദത്തിന് ഉന്മേഷം കിട്ടാനാണ്. അങ്ങനെ കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും നിയ്യത്ത് വേണം എന്ന് പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ ആലിമീങ്ങൾ. അങ്ങനെയാണെങ്കിൽ ചോറ് വയ്ക്കുന്നത് കൂലിയാണ്. അങ്ങനെ നിയ്യത്ത് ചെയ്ത് വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ വെള്ളം കുടിക്കുന്നതിന് കൂലിയാണ്. അതിലുപോലും നിയ്യത്ത്, എന്തേ ഖലഖതുക ലിൽ ഇബാദ, ഇബാദത്ത് കിടക്കുന്നത് പള്ളിന്റെ ഉള്ളിൽ മാത്രമല്ല, പള്ളിക്ക് പുറത്തുമുണ്ട്. അതുകൊണ്ടാണ് പള്ളി മുനാരങ്ങളിലൂടെ നമ്മുടെ മുഅദ്ദിനുമാർ വിളിച്ചു പറയുന്നത്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലുത്, അല്ലാഹുവാണ് ഏറ്റവും വലുത് എന്ന് മുഅദ്ദിനുമാർ വിളിച്ചു പറയുന്നത് പള്ളിയുടെ പുറത്തും ഇബാദത്ത് ഉണ്ട് എന്ന് പഠിപ്പിക്കാനാണ്. ഖലഖതുക ലിൽ ഇബാദതി ഫലാ തൽഹു, അതുകൊണ്ട് നീ, നിന്നെ ഞാൻ പഠിച്ചത് പള്ളിക്കുള്ളിലും പുറത്തും, നീ ഉണർന്നു കഴിഞ്ഞാൽ നിന്റെ വീട്ടിലും വീടിന്റെ ഉള്ളിലും ഓഫീസിലും യാത്രയിലും അല്ലാത്തപ്പോഴുമെല്ലാം എന്നെ ഓർത്ത് ജീവിക്കാനാണ്. നീ എന്ന് പറയുന്നത് നിന്റെ ശരീരവും ആത്മാവുമാണ്. റൂഹാണ് മനുഷ്യൻ എന്ന് പറയുന്നത്, ഞാൻ എന്റെ റൂഹാൻ, ഞാൻ ഭൂമിയിലേക്ക് ഈ ശരീരവുമായി വരുന്നതിന്റെ മുമ്പേ എന്റെ ആത്മാവിന് അല്ലാഹു പഠിച്ചിട്ടുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാലും എന്റെ റൂഹ് ബാക്കിയുണ്ട്. മഷറയിലേക്ക് വരുമ്പോൾ റൂഹും ശരീരവുമുണ്ട്. നമ്മളെന്ന് പറയുന്ന റൂഹാണ്. ശരീരത്തിന് ഭക്ഷണം ആവശ്യമുണ്ട്. ആനന്ദം ലഭിക്കണമെങ്കിൽ റൂഹിന്റെ ഭക്ഷണം കൂടെ കൊടുക്കുമ്പോഴേ ആനന്ദമുണ്ടാകൂ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ശരീരത്തിന്റെ ഭക്ഷണമായി, സുബ്ഹ് കൂടെ നിസ്കരിക്കുമ്പോഴാണ് ആത്മാവിന്റെ ഭക്ഷണം കിട്ടുന്നത്. നമ്മൾ ഉഷാറായിട്ട് ചോറ് വെച്ചിട്ടുണ്ട്, സന്തോഷം കിട്ടുന്നുണ്ടോ? ഇല്ല. എന്തേ, നിന്റെ റൂഹ് അവിടെ പിടയുകയാണ് വിശന്ന്. എന്റെ റൂഹന്റെ രക്ഷിതാവിന്റെ, അള്ളാഹുവിന്റെ പ്രത്യേകമായ സൃഷ്ടിയാണ്. ആ റൂഹിന് അള്ളാഹുമായി ബന്ധിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ലുഹർ നിസ്കരിക്കാതെ നീ ചോറ് മാത്രം വെച്ചതുകൊണ്ട് നിന്റെ ശരീരത്തിന് ആത്മാവിന് സന്തോഷം ലഭിക്കില്ല. ചോറ് വെച്ചു, ഭക്ഷണം കഴിച്ചു, നിസ്കാരവും കഴിച്ചു, അശ്രവാം കൊടുത്ത് ചായ കുടിക്കാൻ പോകുന്നുണ്ട്, പക്ഷേ നിസ്കാരം കൂടെ കഴിക്ക്, പിന്നെ ഒരു സ്നാക്കും. മഗ്രിബ് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു അശാ രാത്രി ഭക്ഷണം, അത് കഴിയുമ്പോഴേക്കും ഇശാ വിഭാഗ്, അത് ആ രണ്ട് ഭക്ഷണം, രണ്ട് നിസ്കാരത്തിന്റെ ഇടയിലൊരു ഭക്ഷണം. അപ്പൊ ശരീരത്തിന്റെ ഭക്ഷണമായി, ആത്മാവിനും ഭക്ഷണമായി. എന്നിട്ട് വിസ്മിക റബ്ബീ, നിന്റെ നാമത്തിൽ അല്ലാ ഞാൻ കിടക്കുകയാണ്. വലാതു ജംബി, എന്റെ ശരീരം ഞാൻ വെച്ചിരിക്കുന്നു പടച്ചവനെ. വബികാറുഫഹു, നീ എനിക്ക് അനുമതി തന്നാലേ ഉറക്കത്തിൽ നിന്ന് ഈ ശരീരത്തെ എഴുന്നേൽപ്പിക്കാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. എന്റെ റൂഹിനെ നീയെങ്ങാനും ഉറക്കത്തിൽ പിടിച്ചു വെക്കുകയും ഉറക്കത്തിൽ എന്നെ മരിപ്പിക്കുകയും ചെയ്യുകയെങ്കിൽ എന്റെ ശരീരത്തോട് നീ കാരുണ്യം കാണിക്കണം കേട്ടോ. എന്റെ റൂഹിനെ നീ എനിക്ക് വിട്ടേച്ചു തരികയാണെങ്കിൽ ഞാൻ എഴുന്നേൽക്കുകയും ജീവനോടുകൂടെ ഇനിയും ഒരു പകൽ, ഒരു ദിവസം കൂടെ ജീവിക്കുകയാണെങ്കിൽ നീ എങ്ങനെയാണോ നിന്റെ സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നത് അങ്ങനെ നീ എന്നെ സംരക്ഷിച്ചു തരയണമേ. ഇതാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്ന ദുആ. എന്ത് രസമുള്ള ജീവിതമായിരിക്കും, മുഴുവൻ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി.
خلقتك للعبادة فلا تلهو وقسمت لك رزقك منك يندانو كتين دادن اند رزق رزق انو برأينا بچنا ماتر اللا نمرا سهرتك لرزقا نمرا كوٹكت رزقا نمرا بھار رزقا نمرا مكل رزقا نمرا مادا عبداك نمرا استادمار رزقا علم بولن رزقا ننان ഒരു പഠിക്കാൻ വരുന്ന മുതഅല്ലിമിന്റെ മനസ്സിന്റെ സ്വഫാഇനനുസരിച്ചാ ഉസ്താദിന്റെ വായെന്ന ഇൽമു വരുള്ളൂ എന്നാണ്. കുട്ടി ഇരിക്കണ തന്നെ ഉസ്താദിനെ പരീക്ഷിക്കാനാണ്, പിന്നെ ഒന്നും കിട്ടൂല. ഖൽബ് ശുദ്ധമാണെങ്കിൽ അവിടെ ആ റിസ്ഖിൽ വ്യത്യാസം ഉണ്ടാവും. റിസ്ഖാൻ ഇൽമു പോലും റിസ്ഖാൻ, നമ്മൾ പഠിക്കുന്ന ഇൽമു ഒരു റിസ്ഖാൻ, ഭക്ഷണമാണ്, ആത്മാവിന്റെ പക്ഷം എല്ലാം റിസ്ഖാൻ. നിനക്ക് എന്താണോ കിട്ടേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, ഫലാ തതഅബ്. അതുകൊണ്ട് നീ ചിന്തിച്ചാലോചിച്ച് തലപുകഞ്ഞ് നടക്കല്ല, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്നരിക്കെ അൽ ഹറമുൽ മക്കിയിൽ, മക്കയിലെ ഹറമിൽ, പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ ഇരുന്ന് ഹജ്ജ് കഴിഞ്ഞിട്ട് ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോ ജോർദാനിൽ നിന്ന് വന്ന ഒരു അറബിയായ മനുഷ്യനുണ്ട് അവിടെ. അയാൾ ആദ്യമായിട്ട് കേൾക്കുകയാണ് മുസ്ലിമായി നേരം ഓടിയത് ഹജ്ജുണ്ടെന്നാ പോവാണ്, നേരെ പോകുന്നു, ഒന്നും പഠിച്ചിട്ടില്ല. അങ്ങനെ മക്കയിലേക്ക് വന്നപ്പോ ഹജ്ജ് കഴിഞ്ഞ് മസ്ജിദുൽ ഹറാമിലൂടെ അങ്ങ് നടക്കുമ്പോ കുറെ ആളുകൾ ഒരാളുടെ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ചോദിച്ചു, ഇതെന്താണ്? അയാൾ ഖുർആൻ പഠിപ്പി. ഖുർആൻ എന്താ? കിതാബ് അൻസലല്ലാഹ്, അല്ലാഹു അവന്റെ റസൂൽ ഇറക്കി കൊടുത്ത കിതാബ്. അങ്ങനെ കിതാബുണ്ടോ? ആ ഉണ്ട്. എനിക്ക് പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റും. എനിക്ക് ഇയാൾ ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റും. അതാരാ? ഇബ്നു അബ്ബാസ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഇബ്നു അമ്മാൻ നേരെ ചെന്നു. ചെന്നപ്പോഴേക്കും പേര് മറന്നിട്ടുണ്ട്. യഹാദാ, ഏ മനുഷ്യ, വലിയൊരു സ്ഥാനൊക്കെ ചെന്നിട്ട് യഹാദ എന്നൊക്കെ വിളിച്ച അങ്ങനെ ഉണ്ടാവും, എടോ എന്നൊക്കെ വിളിക്കണ പോലെ. അള്ളാഹു നിങ്ങൾക്ക് വല്ലതും പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പഠിപ്പിച്ചതാ. അപ്പൊ സദസ്സിൽ ശിഷ്യന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരടി കൂടെ ഒരാൾ കയറി വന്നത്. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓതി കൊടുത്തു, വഫിസ്സമാഇ റിസ്ഖുകും, വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ. നിങ്ങൾക്ക് എന്തൊക്കെയാണോ വാഗ്ദത്തം ചെയ്യപ്പെട്ടിട്ടുള്ളത് അതും, നിങ്ങൾക്ക് എന്തൊക്കെയാണോ ലഭിക്കേണ്ടത് ഇതെല്ലാം ആകാശ ലോകത്ത് അള്ളാഹുവിന്റെ ലോകത്ത് രേഖപ്പെട്ട് കിടക്കുകയാണ്. അതിൽ മാറ്റണ്ടാവില്ല. എന്ത് തന്നെ നിങ്ങൾ എങ്ങനെ തന്നെ തലകുത്തി മറിഞ്ഞാലും അള്ളാഹു കണക്കാക്കിയതിൽ ഒരു പൈസ പോലും ഏറെ അള്ളാഹു നിങ്ങൾക്ക് തരുന്നില്ല, അതിലൊരു പൈസ പോലും കുറയുകയും ചെയ്യുന്നില്ല. അറാബി പറഞ്ഞു, മതി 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 മതി, എനിക്ക് മനസ്സിലായി, ഞാൻ പോവാണ്. എന്റെ റിസ്ക് അള്ളാഹ് ഏറ്റെടുത്തു എന്നല്ലേ പറഞ്ഞത്? അൽഹംദുലില്ലാ, ഞാൻ പോവാണ്, എനിക്ക് പേടിയില്ല. നാളെ എഴുന്നേറ്റ് പോയി. പിറ്റത്തെ വർഷം വന്നു. അപ്പോഴും ഇതുപോലെ ദർശനം നടക്കുന്നുണ്ട്. ചോദിച്ചു, ആരാ ഇബ്നു അബ്ബാസ്? ആ പരിചയം ഉണ്ടല്ലോ, എനിക്ക് പോയി ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാം. അപ്പൊ ചോദിച്ചു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവിടെ ഇരിക്കുകയാണ്. പിന്നെ എന്നെ ഓർമ്മ ഉണ്ടോ എന്ന് ചോദിച്ചു. കാണുന്നില്ലല്ലോ. ഞാൻ കഴിഞ്ഞ വർഷം വന്നിരുന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചെന്ന്. വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ, അത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു നിങ്ങളുടെ ഭക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് മനസ്സിലായി. ഇക്കൊല്ലം വേറെ എന്തെങ്കിലും പഠിപ്പിച്ചു തരേ. അപ്പൊ ആ ആയത്തിന്റെ ബാക്കി ഒതി കൊടുത്തു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ ഫവറബ്ബിസ് സമാഇ വൽ അർദ് ഇന്നഹു ലഹഖുൽ മിസ്ലമാ അന്നകും തൻതിഖൂൻ. ആകാശ ഭൂമികളുടെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം. ഇന്നഹു ലഹഖുൻ, അത് ഹഖാണ്, അത് ഉറപ്പാണ്. മിസ്ലമാ അന്നകും തൻതിഖൂൻ, നിങ്ങൾ സംസാരിക്കുന്നുവല്ലോ, നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ബോധിക്കുന്നുണ്ടല്ലോ സംസാരിക്കുന്നത്, അതുപോലെ ഉറപ്പാണ് അള്ളാഹു നിങ്ങളുടെ ഭക്ഷണം ഏറ്റെടുത്തു എന്നത്. പറഞ്ഞു, മതി മതി മതി, ഞാൻ പോവാണ്. ഇതിനൊക്കെ ഇപ്പൊ എത്ര വലിയ സത്യം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഇരിക്കത് ഉറപ്പാണല്ലോ എന്ന് പറഞ്ഞ് ഇദ്ദേഹം എഴുന്നേറ്റ് നടന്നു. അല്ലാഹു പറയാണ്, നിങ്ങളുടെ വിഷയം എന്റെ റെക്കോർഡുകളിൽ രേഖപ്പെട്ട് കിടക്കുന്ന വിഷയമാണ്. നിങ്ങളാരും അസൂയ വെച്ച് നടക്കേണ്ടതില്ല.
നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല, നിങ്ങളുടെ റിസ്ക് ഞാൻ ഏറ്റെടുത്തു എന്നതിന് അല്ലാഹു സത്യം ചെയ്തു പറഞ്ഞു. ആകാശങ്ങളുടെയും ഭൂമിയുടെയും എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ, സമാവാത്തു വൽ അർള് എന്ന് പറയുന്നത് ആലം എന്ന് പറയാനുള്ള അള്ളാഹുവിന്റെ പ്രയോഗമാണ് ഈ പ്രപഞ്ചം എന്നാണ് ഇതിനർത്ഥം. ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനെ തന്നെ സത്യം, നിങ്ങൾ സംസാരിക്കുന്നത് പോലെ ഉറപ്പാണ് ഈ വിഷയം. പറഞ്ഞു, റബ്ബേ ഇത്രയൊക്കെ സത്യം ചെയ്തു പോരേണ്ട കാര്യമുണ്ടോ ഇത്? ഇതെനിക്ക് ഉറപ്പാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം പറഞ്ഞു നടന്നു. നാ സുബ്ഹാനല്ലാ, നമുക്ക് ഇത്ര വലിയ ഉറപ്പ് തോന്നാറുണ്ടോ? അള്ളാഹുവാണ് റിസ്ക് തരുന്നത് നമുക്ക് ഉറപ്പായിട്ടുണ്ടോ? അതല്ല നമ്മുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട് റിസ്ക് എന്ന് അങ്ങനെ തോന്നാറുണ്ടോ? ഇവിടെ എല്ലാ വിദ്യാഭ്യാസമുള്ള ആളുകൾക്കും ബുദ്ധിയുള്ള ആളുകൾക്കും മാത്രമാണ് പൈസ കിട്ടുന്നത് എങ്കിൽ മനുഷ്യൻ വിചാരിച്ചു പോയേനെ റിസ്ക് അള്ളാഹുവിന്റെ കയ്യിലല്ല മനുഷ്യന്മാരുടെ കയ്യിലാണ്. പക്ഷെ അള്ളാഹു ചെയ്ത പണി, ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവൻ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ഒരു ബുദ്ധിയും ഇല്ലാത്തവന്റെ കയ്യിൽ അള്ളാഹു ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. ബുദ്ധി ഉള്ളവരുടെ കയ്യിൽ കൊടുക്കുന്നു, ബുദ്ധി ഇല്ലാത്തവന്റെ കയ്യിൽ കൊടുക്കുന്നു. വിദ്യാഭ്യാസം ഉള്ളവന് കൊടുക്കുന്നുണ്ട്, ഇല്ലാത്തവന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കണക്ക് മനസ്സിലാവണില്ല. ആരാണ് അള്ളാഹുവാണ് ഈ കൊടുക്കുന്നത്? كم عاقل عاقل أعيت مذاهبه وجاهل جاهل تلقاه مرزوقا هذا الذي ترك الأوهام حائرة وصير العالم النحرير زنديقا كم عاقل عاقل എത്രയോ ബുദ്ധിമാനികളെ കാണുന്നില്ലേ? അയച്ച് മദാഹിബുഹു, ജീവിക്കാൻ രണ്ട് സെന്റ് ഭൂമി പോലും ഇല്ലാത്ത എത്രയോ ബുദ്ധിയുള്ളവരെ. എത്ര ജാഹിലീങ്ങളാണ്, അവർക്കല്ലാഹു ഇഷ്ടം പോലെ കൊടുക്കണില്ലേ? ഇതാണ് മനുഷ്യനെ ചിന്തിപ്പിച്ചത്, ചില ആളുകൾ പരിഭ്രമിച്ചു പോയത്. എത്രയോ ആലിമീങ്ങൾ ഇത് ചിന്തിച്ച് ദുർവിശ്വാസത്തിലേക്ക് അവിശ്വാസത്തിലേക്ക് പോയിട്ടുണ്ട്, പടച്ചവല്ല വിശ്വസിച്ചിട്ടുണ്ട്. ഇത് വല്ലാത്ത അള്ളാഹുവിന്റെ തീരുമാനമാണ്, റിസ്ക് റബ്ബിന്റെ കയ്യിലാണ്. ഫലാ തചഅബ്, അത് അള്ളാഹു കൊടുക്കുന്നത് ബുദ്ധി നോക്കിയിട്ടല്ല, കഴിവ് നോക്കിയിട്ടല്ല, കഴിവില്ലാഞ്ഞിട്ടുമല്ല. കഴിവുള്ളവർക്കും ഇല്ലാത്തവർക്കും, ബുദ്ധിയുള്ളവർക്കും ഇല്ലാത്തവർക്കും അള്ളാഹു കൊടുക്കുന്നുവല്ലോ, ഇത് റിസ്ക്കാണ് അള്ളാഹു തരുന്നത്. യബ്ന ആദം, ആദമിന്റെ സന്തതിയേ, ഇനി പറയുന്ന ഭാഗം ഈ ഹദീസിലാണ് നമ്മൾ ചർച്ച നടക്കുന്നത്, ബാക്കി ഭാഗം അത്ഭുതമാണ്. യബ്ന ആദം, ആദമിന്റെ സന്തതിയേ, ഫഇൻ അൻത റളീത ബിമാ ഖസംതുഹു ലക, ഞാൻ നിനക്ക് ഓഹരി വെച്ചു തന്നത് നിനക്ക് പൊരുത്തമാണെങ്കിൽ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ, അല്ല തന്നത് ഇഷ്ടമാണ്. നമ്മുടെ ഈ ചേലും കോലം, നമ്മുടെ ഈ കഴിവുകളും, നമ്മുടെ സിദ്ധിയും, നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, നമ്മുടെ കുട്ടികൾ, മതി മതി മതി, അൽഹംദുലില്ലാ. ഒരു പെണ്ണാണെങ്കിൽ അവരുടെ ഭർത്താവ്, അവരുടെ കുടുംബം, മക്കൾ, അൽഹംദുലില്ലാ, ഞാൻ സന്തുഷ്ടയാണ്. ഇങ്ങനെ പെണ്ണുങ്ങൾ വല്ലാതെ ഉറപ്പിക്കുമല്ലോ, നിങ്ങൾ എന്നെ ഒഴിവാക്കി തന്നോളൂ, ആൾക്കാർ ക്യൂ നിൽക്കണം എന്നെ കെട്ടാൻ, അങ്ങനെയൊന്നുമില്ല, ഞാൻ എൻ്റെ ഭർത്താവിൽ തൃപ്തിപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന പെണ്ണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം, ഖനാഅത്ത് വേണം, ഞാൻ പൊരുത്തപ്പെട്ടു, കുറച്ച് ക്ഷമിക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾ വല്ലതും പുറത്തേക്കും, അതിൽ ചിലപ്പോൾ അള്ളാഹു ഖൈർ തരും. അതിന് ഉലമാ സുഫിയാനു സൗരി തങ്ങൾ കൊടുത്തിട്ടുള്ള അർത്ഥം, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അത്ര വലിയ ചുരുക്കമൊന്നുമില്ല, അല്ലെങ്കിൽ സ്വഭാവമൊന്നും വലിയ മെച്ചമൊന്നുമില്ല, സാരല്ല, അവളിൽ നല്ല മക്കളെ അള്ളാഹു തന്നേക്കും, അപ്പൊ ഒരു ആശ്വാസം ഉണ്ടാവും. ഫഇല്ലം തർളാ യബ്ന ആദം ഫഇൻ റളീത ബിമാ ഖസംതുഹു ലക, ഞാൻ നിനക്ക് തന്നത് നീ പൊരുത്തപ്പെടുകയാണെങ്കിൽ, അറഹ്തു ഖൽബക വബദനക, നിന്റെ ഖൽബിനും ശരീരത്തിനും ഞാൻ ആശ്വാസം തരും. വകുന്ത ഇന്ദി മഹ്മൂദ, നീ എന്റെ അടുത്ത് വളരെ സ്തുതിക്കപ്പെട്ടവനായി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യും. അള്ളാഹു രേഖപ്പെടുത്തുമ്പോ അള്ളാഹു പൊരുത്തപ്പെട്ടവരിൽ നമ്മുടെ പേര് വരും. നമ്മുടെ മനസ്സിന് ആശ്വാസം, ഖൽബിന് ആശ്വാസം, ശരീരത്തിന് ആശ്വാസം. ഒരു ജോലിയുണ്ട്, അൽഹംദുലില്ലാ, വേറെ ജോലിക്ക് അന്വേഷിച്ചോളൂ. പക്ഷെ ഇത് പോരാന്ന് ചിന്തിച്ച് എന്ത് ചെയ്യരുത്, അള്ളാഹുവിനോട് ദേഷ്യം തോന്നരുത്. അള്ളാഹു എന്റെ പിന്നെ എങ്ങനെ ആക്കിയത്, എന്റെ കൂടെ പഠിച്ച എത്രയോ ആളുകൾ, എന്റെ അത്ര പോലും മാർക്കില്ലാത്തവർ, അവർക്ക് അത് കിട്ടിയില്ലേ, എന്റെ അത്ര ചൊറുക്കില്ലാത്തവർ, അവർക്ക് ആ ഉദ്യാപള്ള കിട്ടിയില്ലേ, ഇതൊന്നും പറയരുത്. എന്ത്, ഞാൻ തിരുത്തപ്പെട്ടു, അൽഹംദുലില്ലാ, അള്ളാഹുന്റെ തീരുമാനം ഇതല്ലേ, അള്ളാഹുവിന്റെ തീരുമാനം ഇതല്ലേ, പൊരുത്തപ്പെട്ടു. പണ്ടൊരു മഹാൻ അദ്ദേഹത്തിന്റെ ഭാര്യ വല്ലാതെ ഇടങ്ങാറാക്കിയപ്പോൾ ആൾക്കാർ പറഞ്ഞു,
നിങ്ങൾക്ക് ആ പെണ്ണിനെ തൊലാഖ് ചെയ്യലിൽ നിന്ന് ഒഴിവാക്കി കൂടെ വേറെ പെണ്ണുങ്ങളൊക്കെ അല്ലേ ദുനിയാവിൽ, വേറെ പെണ്ണിനെ കെട്ടിക്കൂടെ? അദ്ദേഹം പറഞ്ഞു, പൊന്നു ചങ്ങാതി, ഞാനിപ്പോൾ ഉള്ള തൊലാക്ക് അറബ് നാട്ടിലൊക്കെ തൊലാക്കില്ലേ, വേറെ ആളെ കെട്ടിക്കൊണ്ടോ റെഡി, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒച്ചിരി താമസം ഉണ്ടാവുക. അപ്പോൾ പറഞ്ഞു, ഞാനിവളെ തൊലാക്ക് ചൊല്ലിയാൽ വേറെ ഒരുത്തൻ ഇവളെ കൊണ്ടുപോയി കെട്ടിക്കൊണ്ടുപോകും, പിന്നെ ഓൻ സഹിക്കണ്ടേ, ഓൻ എന്നെ പോലൊരു മുസ്ലിമായ സഹോദരനല്ലേ, എന്തിനാ ഓൻ ഇടങ്ങാറ അവിടെ, ഞാനത് സഹിച്ചോളാം. അങ്ങനെ പിന്നെ ഇടങ്ങേറായിട്ട് ഉപ്പൊരു തൊലാക്ക് ചൊല്ലി, മനുഷ്യന്മാരെപ്പോഴും വിടൂലല്ലോ, എന്തിനെ പിന്നെ ചൊല്ലിയത്? അപ്പൊ ചോദിച്ചു, എന്തിനെ നിങ്ങൾ തൊലാക്കില്ല, ഇപ്പൊ എന്താ ഉണ്ടായത്, നിങ്ങളല്ലേ ഒഴിവാക്കൂല എന്നൊക്കെ പറഞ്ഞത്, എന്തേ കാരണം എന്ന് ചോദിച്ചു. അത് പിന്നെ ഓളപ്പ് വേറെ ആൾ കെട്ടിയിട്ടുണ്ട്, എൻ്റെ ഭാര്യയല്ല, എൻ്റെ ഭാര്യ അല്ലാത്തവളെ പറ്റി ഞാൻ പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയില്ല. അതാണ് ഡീസൻസി എന്ന് പറഞ്ഞാൽ. നമ്മൾ അപ്പം ആ അന്ന് ഇരിക്കി കഥ പറഞ്ഞുതരാ, വീട്ടിൽ കൊണ്ടുപോയിട്ട് കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കും അല്ലേ. തൃപ്തിപ്പെടുക, അള്ളാഹുവിൻ്റെ ആ പൊരുത്തത്തിൽ ഞാൻ, അള്ളാഹു എനിക്ക് വിധിച്ചതിൽ ഞാൻ തൃപ്തിപ്പെട്ടു. ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് മനസ്സിന്റെ ഉള്ളിൽ കിട്ടുന്ന സമ്പാദ്യമാണ്. അൽഹംദുലില്ലാഹ്, എന്റെ വീടും പോരെ മക്കളും എനിക്കത് മതി, അൽഹംദുലില്ലാഹ്, അള്ളാഹു ഏറെ തന്ന ഞാൻ സ്വീകരിച്ചേക്കും. അങ്ങനെയാണ്, അള്ളാഹു ഏറെ തന്ന വേണ്ട എന്ന് പറയാൻ മാത്രം ആയിട്ടില്ല. എന്നാ സയ്യിദുന അയ്യൂബ് നബി അലൈഹിസ്സലാം അസുഖൊക്കെ മാറിയിട്ട് ഇങ്ങനെ ബഹുമാനപ്പെട്ടവരോട് കുളിക്കാൻ വേണ്ടി പറഞ്ഞില്ല, ഉർകുലു ബിരിജിലിക ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്. ഇന്നത്തെ സലാലയിലെ, ഒമാനിലെ സലാലയിലെ ജബൽ അയ്യൂബ്, അബു അയ്യൂബ് അലൈഹിസ്സലാമിന്റെ ഖബറുള്ള കുന്നുണ്ട്, അതിന്റെ താഴേക്ക് രണ്ട് മൂന്ന് മലകൾ താഴെ ഇറങ്ങിച്ചെന്നാൽ അവിടെ ഒരു കുളം കിടക്കുന്നുണ്ട്, ജബൽ അയ്യൂബ് അലൈഹിസ്സലാം അയ്യൂബ് നബിയോട് കുളിക്കാൻ പറഞ്ഞ കുളം. ആ കുളം നല്ല തണുപ്പുള്ള വെള്ളമാണ്. അല്ലാഹു തആല പറഞ്ഞു, ഉർഖുദു ബിരിജിലി, കാലുകൊണ്ടൊന്ന് ചവിട്ടിയേക്കിൻ, ഹാദാ മുഗ്തസലുൻ, നിങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളമാണ്, ബാരിദുൻ തണുത്തതാണ്, വഷറാബ് കുടിക്കാനുള്ളതാണ്, കുടിച്ചോളൂ കുളിച്ചോളൂ യൂസുഫ് അയ്യൂബ് നബി അസുഖം മാറുന്നു പറഞ്ഞു. ആ വെള്ളം ഇപ്പോഴും തണുപ്പുള്ള വെള്ളമാണ്. സലാലയിലേക്ക് ഒന്ന് ടൈം കിട്ടുകയാണെങ്കിൽ പോയേക്കണം. ആ അയ്യൂബ് നബി കുളിച്ച കുളമുണ്ട് അവിടെ, ഇപ്പോഴും ചിൽഡ് വാട്ടർ, നല്ല തണുത്ത വെള്ളമാണത്, ഇപ്പോഴും തണുപ്പാണ്. ഏത് ചൂടുകാലത്ത് ആ കുളത്ത് തണുപ്പ്, ചെറിയ കുളമാണ്, നമ്മുടെ സ്റ്റേജിൻ്റെ അത്ര ഉണ്ടാവുള്ളൂ. ഒരു മലയിലേക്ക് ഇറങ്ങി സ്റ്റീപ്പായിട്ട് കോടിയൊക്കെ വെച്ചിട്ട് ഇറങ്ങണം, പ്രായമുള്ളവർക്കൊക്കെ പ്രയാസമാവും, ഇറങ്ങി ചെന്ന് ആ വെള്ളമുണ്ട് അവിടെ. അയ്യൂബ് നബി കുളിച്ച സമയം ഖുർആൻ പറയുന്നുണ്ട്, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അയ്യൂബ് നബി അലൈഹിസ്സലാം അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർണത്തിന്റെ പക്ഷികൾ ഇങ്ങനെ വീഴാൻ തുടങ്ങിയതാ ദേഹത്തേക്ക്, സ്വർണത്തിന്റെ പക്ഷികൾ. അയ്യൂബ് നബി കുളിയൊക്കെ നിർത്തിച്ച് ഈ പക്ഷികളെ പൊറുക്കാൻ വേണ്ടി ചെന്നു. അല്ലാഹു തആല ചോദിച്ചു, യാ അയ്യൂബ് അലം അഗ്നിക അൻ ഹാദാ, അയ്യൂബ് നബി ഇതിന്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്, നിങ്ങൾക്ക് ഞാൻ വേറെ തരൂലേ? അല്ലാഹ് നിന്റെ റഹ്മത്തി എന്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ വീഴുമ്പോഴേ അത് വേണ്ട എന്ന് പറയാനൊന്നും അയ്യൂബ് ആയിട്ടില്ല വടശോനെ എന്ന് പറഞ്ഞു അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോ മനുഷ്യന് അല്ലാഹു ഏറെ തരണം, എനിക്ക് വേറെ സമ്പാദ്യം ഉണ്ടാകണം, കച്ചവടക്കൊന്ന് മെച്ചപ്പെടണം, ജോലിക്ക് നന്നാവണം, വീടും കുടുംബമൊക്കെ ഒന്ന് ഉഷാറാവണം, ഇതൊക്കെ ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ആ കിട്ടിയതിൽ സന്തോഷം കാണിക്കണം എന്നാ അൽഹംദുലില്ലാ എന്ന് പറയണം എപ്പോഴും. നമ്മുടെ നാവിലൊക്കെ അത് വരണം. നമ്മുടെ മലയാളികളായ ആളുകളുടെ നാവിൽ തീരെ ഇല്ലാത്തൊരു വർത്തമാനവും അൽഹംദുലില്ലയാണ്, ഒരിക്കലും പറയാറില്ല അൽഹംദുലില്ലാ. ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കച്ചവടം മോശമാണെങ്കിൽ നാട്ടുകാർ മുഴുവൻ അറിയും. ഇപ്പൊ തീരെ കച്ചവടം ഇല്ലട്ടോ ഉണ്ടെങ്കിൽ ഒരൊറ്റ കുട്ടിനോട് പറയില്ല. എന്നാ പള്ളിയിൽ വന്നിട്ട് ഇതാ കച്ചവടമൊക്കെ ഉഷാറാണ്, അതുകൊണ്ട് 100 രൂപ വരിസംഖ്യ 1000 ആക്കിക്കോ ഞാൻ തരാം, ഇത് പറയില്ല. കച്ചവടം മോശമാണെങ്കിൽ ഇരുന്നിട്ട് എത്ര കഥയാ പറയാ, അവിടെ ചെലവ് ഇവിടെ ചെലവ്, ഇപ്പൊ അങ്ങനെ ഇങ്ങനെ. എപ്പോഴും അൽഹംദുലില്ല എന്ന് പറയും. ആരോഗ്യം മോശമാണെങ്കിലും അൽഹംദുലില്ല, ആരോഗ്യം ഉണ്ടെങ്കിലും അൽഹംദുലില്ല, പൈസ ഉണ്ടെങ്കിലും അൽഹംദുലില്ല, ഇല്ലെങ്കിലും അൽഹംദുലില്ല. ഇതാണ് അല്ലാഹുവിന്റെ റിളാ എന്ന് പറയാം, എന്റെ പടച്ചവനെ ഞാൻ പൊരുത്തപ്പെട്ടു എന്നതിനർത്ഥം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് പറയാൻ പറഞ്ഞു, നബിയേ ഇന്നല്ലാഹു യുഖ്രിഉ അലാ അബൂബക്കറിനിസ്സലാം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹു സലാം പറയുന്നു എന്ന് പറയണം. പിന്നെ അബൂബക്കറെ നിങ്ങളുടെ ക്ഷമയിൽ എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട് എന്നും പറഞ്ഞു കൊടുക്കണം. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, സിദ്ദീഖ് എന്ന സിദ്ദീഖ്, യാ അബൂബക്കർ വരണം, ഗുഡ് ന്യൂസ്. എന്താ ഗുഡ് ന്യൂസ്? അല്ലാഹു നിങ്ങളോട് സലാം പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങളാ ക്ഷമിച്ചതിൽ അല്ലാഹുക്ക് വലിയ ഇഷ്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ സിദ്ദീഖ് എന്നവരെ നിങ്ങൾ ഈ ക്ഷമിച്ചത്, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബിയെ എൻ്റെ ഈ അണപ്പല്ലിലെ പല്ലുവേദന തുടങ്ങിയിട്ട് 7 കൊല്ലമായിട്ടുണ്ട്, 7 കൊല്ലമായിട്ടും ഭയങ്കര വേദനയാണ്. എന്തേ സിദ്ദീഖ് എന്നവരെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ല? അഫഅഷ്കുൽ ഹബീബ ഇലൽ ഹബീബ്, മഹ്ബൂബായ അല്ലാഹുവിനെ പറ്റി, മഹ്ബൂബായ നബിയെ നിങ്ങളോട് എനിക്ക് പരാതി പറയാൻ പറ്റുമോ?
എന്റെ പ്രേമഭാജനമല്ലേ എന്റെ റബ്ബ്, അവനല്ലേ എന്നെ പടച്ചത്, അവനല്ലേ എനിക്ക് കാണുന്ന കണ്ണു തന്നത്, കേൾക്കാൻ ചെവി തന്നത്, കൈകാലുകൾ തന്നത്. ആ പടച്ചവൻ ഒരു പല്ലുവേദന തന്നപ്പോഴേക്കും എന്റെ ഹബീബിനെ പറ്റി എന്റെ മറ്റൊരു ഹബീബായി നിങ്ങളോട് എനിക്ക് പരാതി പറയാൻ പറ്റുമോ നബിയേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. തൃപ്തിപ്പെടുകയാണ്. അല്ലാഹു അങ്ങനെയാണ്, അല്ലാഹുവിനോടുള്ള നമ്മുടെ ബന്ധം അങ്ങനെയാണ്. തൃപ്തിപ്പെട്ടു, പടച്ചവനെ തൃപ്തിപ്പെട്ടു. ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ സുബഹ് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഒരു ദിക്റിനോ മറ്റോ ഔറാദുകൾക്കോ പ്രാർത്ഥനകൾക്കോ ഒന്നും നിൽക്കാതെ എഴുന്നേറ്റ് പോകുന്ന ഒരു സഹാബി. പെട്ടെന്ന് എഴുന്നേറ്റ് പോകും. ചോദിച്ചു, എന്ത് ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നത്? ഒരു ദിവസം നിസ്കരിക്കാൻ വന്ന് അദ്ദേഹം നിസ്കരിക്കാൻ കാണാതെ വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിക്കുകയായി. സഹാബിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നബിയേ നബിയേ, എനിക്കും എന്റെ ഭാര്യയ്ക്കും നിസ്കരിക്കാനുള്ള വസ്ത്രം ഞങ്ങൾ രണ്ടാളുടേതും കൂടെ കൂട്ടിയാലേ എന്റെ പെണ്ണിന് നിസ്കരിക്കാൻ പറ്റൂ. നിസ്കരിക്കാൻ ശരീരം മറയുന്ന മുഴു വസ്ത്രം എന്റെ പെണ്ണിനില്ല നബിയേ. അവൾ വീടിന്റെ ഉള്ളിൽ ഇരിപ്പാണ്. സുബഹി കള്ളാകുന്നതിന് മുമ്പ് ഞാൻ വീട്ടിൽ പോയി റൂമിന്റെ വാതിലടച്ച് എന്റെ വസ്ത്രം കൂടെ കൊടുത്തെങ്കിലേ എന്റെ പെണ്ണിന് നിസ്കരിക്കാൻ പറ്റൂ. ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ കനിവ് പോലെയുള്ള സംഘടനകൾ നമ്മുടെ നാടുകളിൽ പ്രവർത്തിക്കുന്നതിന്റെ ആ ഒരു ആവിർഭാവം ഹബീബിന്റെ മനസ്സിൽ നിന്ന് ഉദിക്കുകയാണ്. ഹബീബാണ് ആശയം കൊണ്ടുവരുന്നത്, സുഹാബികളെ സഹായിക്കണം, ഈ മനുഷ്യനെ സഹായിക്കണം, വസ്ത്രം കൊടുക്കും സഹായിക്കണം, പാവപ്പെട്ട ആളാണ് വസ്ത്രം കൊടുക്കണം. എല്ലാരും വസ്ത്രം കൊടുത്തു. അന്ന് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്താൻ സമയിച്ചിരി വൈകിയപ്പോ ഭാര്യ ചോദിച്ചു, എന്തേ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എത്താത്തത്? അപ്പൊ കഥ പറഞ്ഞു, നബി തങ്ങൾ ഇങ്ങനെ ഒരു സഹായം ചെയ്തെന്നു. أفشكيت الحبيب إلى الحبيب الله നമുക്ക് വസ്ത്രം തരാത്തത്, അല്ലാഹു നമ്മെ പരീക്ഷിച്ചത്, നിങ്ങൾ ഹബീബിനോട് പരാതി പറഞ്ഞു അല്ലേ, ഇത് വേണ്ടില്ലായിരുന്നു. എന്താണ് ആ സുഹാബിയത്തിന്റെ ചിന്ത? ആ പെണ്ണ് പറഞ്ഞത്, ഭർത്താവേ നമുക്ക് അല്ലാഹു ഇങ്ങനെ ഒരു പരീക്ഷണം തന്നത് നമ്മുടെ മഹബൂബായ അല്ലാഹു തന്നതല്ലേ, ആ അല്ലാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾ നബിയോട് പരാതി പറഞ്ഞുവോ? നബിയോട് പരാതി പറഞ്ഞല്ലേ അല്ലാഹു നമുക്ക് വസ്ത്രം തന്നില്ലെന്ന്. വേണ്ടില്ലായിരുന്നു, ഇത് നമുക്ക് വേണ്ടില്ലായിരുന്നു. അങ്ങനത്തെ പെണ്ണുങ്ങൾ നമുക്ക് കൊണ്ടുവന്ന നമ്മളെ പെണ്ണുങ്ങൾക്ക് മതിയാവില്ല, അത് പോരാന്നാ പറയുന്നത്. നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നാലും കുഴപ്പമില്ല, എനിക്ക് സാരി ഇട്ടിയാൽ മതി, വെറുതെ ഇട്ടിയാൽ മതി, എനിക്ക് ചുരിദാർ ഇട്ടിയാൽ മതി. ഹബീബിനെ സംബന്ധിച്ച്, അള്ളാഹുവിനെ സംബന്ധിച്ച് നബിയോട് നിങ്ങൾ പരാതി പറഞ്ഞോ? അള്ളാഹിനെ പറ്റി പരാതി പറഞ്ഞോന്ന് അത് അള്ളാഹുവിന് ഇഷ്ടമാകുമോ? എന്തിനാ നമ്മുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞത്? എന്തിനാ നമ്മുടെ ബുദ്ധിമുട്ട് ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ വെച്ചത്? നമുക്കത് പൊരുത്തമായിരുന്നല്ലോ, നമ്മൾ തൃപ്തിപ്പെട്ടിരുന്നുവല്ലോ. ابن آدم آدم عند سندية فإن أنت رضيت بما قسمته لك يا منك تنرني ترتي بتال എന്തൊക്കെ അല്ലാഹു അവിടെ തന്നിട്ടുണ്ട്, അതൊക്കെ നിന്റെ വാഹനം, നിന്റെ വീട്, കുട്ടികള്, മക്കള്, ഭാര്യ, എല്ലാം, ജോലി, സ്കൂള്, കോളേജ്, എന്തൊക്കെ ഉണ്ട്, എല്ലാം. അറഹ്തു ഖൽബക വബദന, നിന്റെ ശരീരത്തിനും മനസ്സിനും ഞാൻ ആശ്വാസം തരും. وكنت عندي محمودا നീ എൻ്റെ അടുത്ത് രേഖപ്പെടുത്തപ്പെടുന്നത് മഹ്മൂദായിട്ടാണ്, സ്തുതിക്കപ്പെട്ടവനായിട്ടാണ്. യബിന ആദം അലൈഹി സലാം, ആദം നബിയുടെ മോനെ, ഫഇല്ലം തർള ബിമാ ഖസംതുഹു ലക, ഞാൻ നിനക്ക് തന്നത് നിനക്ക് പൊരുത്തമായില്ലെങ്കിൽ, നിനക്ക് തോന്നി പോരാ എനിക്കിഷ്ടമായിട്ടില്ല എന്നാണ് തോന്നുന്നതെങ്കിൽ, എന്റെ ഇസ്സത്തിനെ തന്നെ സത്യം, എന്റെ ജലാലിനെ തന്നെ സത്യം. ലൗ സല്ലി സന്ന അലൈക ദുനിയാ, ദുനിയാവിനെ നിന്റെ മേൽ ഞാൻ ആധിപത്യം ചെലുത്തും. ദുനിയാവ് കൊണ്ട് നീ അങ്ങ് കുടുങ്ങും, നിന്റെ ബിസിനസ് കൊണ്ട്, ജോലി കൊണ്ട് നീ അങ്ങ് തളരും. ഒന്ന് നിസ്കരിക്കാൻ സമയം കിട്ടാതെ, ഒരു നല്ല കാര്യം ചെയ്യാൻ സമയം കിട്ടാതെ, ഒരു സദഖ ചെയ്യാൻ അവസരം ലഭിക്കാതെ, ഒന്ന് ഖുർആൻ ഓതാൻ നേരം കിട്ടാതെ, പൈസ വേണം പൈസ വേണം എന്ന ഒരു ചിന്തയാണ് മുമ്പിലുള്ളതെങ്കിൽ, ഊണും ഉറക്കവും ഇല്ലാതെ നീ ഓടി നടക്കേണ്ടി വരും. എങ്ങനെ? തർക്കുന്നു ഫീഹാ റഖ്മൽ വുഹൂശ് ഫിൽ ബറിയ, കാടിന്റെ ഉള്ളിൽ ഹിംസ്രജീവികൾ നടക്കുന്ന പോലെ. അനിമൽ പ്ലാനറ്റ് ടി വി ചാനലുകൾ ഉണ്ടെന്ന, മൃഗങ്ങളെ സംബന്ധിച്ചുള്ള മൃഗങ്ങളുടെ ലോകം മനസ്സിലാക്കി തരാൻ.
മാസങ്ങളോളം ക്യാമ്പ് ചെയ്ത് അട്ടയുടെയും കൊതുകിൻ്റെയും കടി കൊണ്ടിട്ടാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ വിചാരിച്ചു അല്ലാ 10 മിനിറ്റ് കൊണ്ട് സിംഹം വന്നു ഇയാളെ പിടിച്ചു തിന്നുപോയി, എത്ര കാലം കാത്തുനിന്നിട്ടുണ്ടാവുന്ന ആ ഒരു സീന് കിട്ടണമെങ്കിൽ ഇവരെ ക്യാമറയുടെ മുമ്പിൽ തന്നെ വരണ്ടേ. തർക്കുദു ഫീഹാ റഖുനൽ വുഹൂശി ഫിൽ ബറിയ, കാടിനുള്ളിൽ ജീവികൾ ഇര പിടിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന മറ്റു മൃഗങ്ങളെ കടിച്ചു കീറാൻ കാത്തിരിക്കുന്ന പോലെ ഊണും മുറക്കൊഴിച്ചു നീ നടക്കേണ്ടി വരും. പിന്നെയോ ഞാൻ ആദ്യം നിശ്ചയിച്ചത് എത്രയാണോ അത് മാത്രമേ നിനക്ക് ലഭിക്കുകയുമുള്ളൂ. ഈ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് കിട്ടണതോ ഞാൻ അതേ തീരുമാനിച്ചതുണ്ടല്ലോ അതെനിക്ക് കിട്ടുള്ളൂ. പക്ഷെ നീ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. എപ്പോ നീ തൃപ്തിപ്പെട്ടില്ലെങ്കിൽ, അതുകൊണ്ടാണ് അള്ളാഹുവിനോട് തൃപ്തി ചോദിക്കണം, അള്ളാഹുവിനോട് ഖനാഅത്ത് ചോദിക്കണം. അൽ ഖനാഅത്തു കൻസുൻ ലാ യഫ്നാ, ഒരിക്കലും തീർന്നു പോകാത്ത നിധിയാണ്. കിട്ടിയതുകൊണ്ട് സന്തോഷിക്കുക എന്ന കണ്ടെന്റ്മെന്റ് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. അള്ളാഹു ആ മനസ്സ് നമുക്ക് നൽകുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. നബിയേ അങ്ങ് യതീമായിരിക്കെ അള്ളാഹു നിങ്ങൾക്ക് അഭയം തന്നില്ലയോ? നബിയേ അങ്ങേക്ക് ദാരിദ്ര്യമുണ്ടായിരുന്നപ്പോൾ അള്ളാഹു ഐശ്വര്യം തന്നില്ലയോ? നബിയേ അങ്ങ് അള്ളാഹുവിന്റെ സ്നേഹത്തിൽ മതിമറന്ന് മുങ്ങി നടന്നപ്പോ അള്ളാഹു ഹിദായത്ത് കൊണ്ട് നിങ്ങൾ അനുഗ്രഹിച്ചുവല്ലോ. നബിയേ അള്ളാഹു നിങ്ങൾക്ക് അപ്പോഴല്ലേ ഖുർആൻ തന്നത്? അള്ളാഹു നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടെന്നറിഞ്ഞപ്പോൾ നബിയേ അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം തന്നിട്ടില്ലേ? ആ നബിയുടെ ചരിത്രമാണ് മഹാനായ ഇമാം ബൂസീരി റഹ്മഹുല്ലാ ബുർദയിൽ പറഞ്ഞത്. وراودته الجبال الشم من ذهب عن نفسه فأراها أيما شممي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وراودته الجبال الشم من ذهب عن نفسه فأراها أيما شممي مولاي على حبيبك خير الخلق كلهم وكيف تدعو إلى الدنيا ضرورة من وكيف تدعو إلى الدنيا ضرورة من لولاه لم تخرج الدنيا من العدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. മഹാപർവ്വതങ്ങളാണ് നബിയോട് പറഞ്ഞത്. ഒറാവതത്തുഹുൽ ജിബാലുഷുമ്മു, ഉഹദ് മലയോളം വരുന്ന ഉഹദ് മലയാണ്. നബിയേ ഞങ്ങൾ സ്വർഗമാവട്ടെ, അങ്ങേക്ക് വേണ്ടി സ്വർണമാവട്ടെ എന്ന് ചോദിച്ചത്. ഞങ്ങൾ സ്വർണമായി തരാം നബിയേ, അങ്ങേക്ക് ദാരിദ്ര്യമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കുള്ള പൈസയായി മാറാം. മലയോട് നമ്മോട് സ്നേഹമുണ്ട്, ഉഹദ് മലയോട് നമുക്കും സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ സ്വർണമാവട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് വേണ്ട വേണ്ട എനിക്കത് വേണ്ട എന്ന് പറഞ്ഞത്. ഈ ലോകത്തിന്റെ സൃഷ്ടിപ്പിന് പോലും കാരണഭൂതരായ ഒരു നബി എങ്ങനെയാണ് ഈ ലോകത്തെ ആർഭാടങ്ങളിലേക്ക് വശീകരിക്കപ്പെടുന്നത്?